आयल्ला हरे माताजी। कृष्ण। ഭൂഷിത മാതാജി, ഹരേ കൃഷ്ണ. മണിഭൂഷിത മാതാജി ഇല്ലേ? हरे कृष्ण माताजी, ഒരു സെക്കൻഡ്. ഹരേ കൃഷ്ണ. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ हरे മാതാജി, പ്രണാമം. हरे कृष्ण माताजी, ഹരേ प्रणाम കൃഷ്ണ. माताजी. നമുക്ക് തുടങ്ങാം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഇന്നത്തെ അധ്യായം 4 യോഗം എന്ന അതീന്ദ്രിയ ജ്ഞാനം അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീ ഗുരുൻ ശ്രീയുധപദകമലം ശ്രീ ഗുരുൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിത ശ്രീ വിശാഖാം നിധംശ. ഹേ കൃഷ്ണ കരുണ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്ത കാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രാഷ്ടായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ. നമാചാര്യപാദായ നിതായ കൃപാപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണെ. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രഷ്ടായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ജയ ശ്രീ രാധാകൃഷ്ണ की जय, श्रील प्रभुपाद की जय, श्री ഗുരുദേവ് की जय, നിതായ പരമാനന്ദേ. ഹരി ഹരി ബോൽ. ഇന്നത്തെ അധ്യായം നമ്മുടെ യോഗം അതീന്ദ്രിയ ജ്ഞാനം. അപ്പൊ നമ്മള് ഇന്നലെ എന്താണ് നമ്മള് അധ്യായം 3 എന്ത് മനസ്സിലാക്കിയെന്നൊന്ന് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കി പോകാം. നമ്മള് ഭഗവാന്റെ സേവകനാണെന്ന് അറിഞ്ഞുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? കൃഷ്ണാവബോധത്തിൽ എത്താനുള്ള വഴിയാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലൂടെ മനസ്സിലാക്കി. ഭഗവാനെ സേവിച്ചുകൊണ്ട് കൃഷ്ണ അവബോധം, നമ്മുടെ അവബോധം കൃഷ്ണനിലേക്ക് തിരിക്കുന്നത് എങ്ങനെ എന്നതാണ് നാം കഴിഞ്ഞ അധ്യായം കർമ്മയോഗത്തിലൂടെ മനസ്സിലാക്കിയത്. ഭൗതിക ജീവിതത്തില് നമ്മൾ കാമത്തിനും ക്രോധത്തിനും അടിമകളായി തീരും. അപ്പൊ ഭൗതിക ആസക്തിയില് നമ്മൾ അടിമപ്പെട്ടിരിക്കുന്നു. ആ ആസക്തിയും ക്രോധവും എല്ലാം നമ്മുടെ ബദ്ധനായ ജീവാത്മാവിന്റെ ശത്രുക്കളാണ്. കൃഷ്ണാബോധം വളർത്തിയെടുത്തു കഴിഞ്ഞാൽ ഇന്ദ്രിയങ്ങൾക്കോ മനസ്സിനോ തരപ്പെടാതെ ബുദ്ധിയെ നമ്മുടെ വിശുദ്ധമായ ആ ആത്മസത്തയിലേക്ക് ഉയർത്താൻ സാധിക്കും എന്ന് മനസ്സിലാക്കി നാം സ്വന്തം ചുമതലകളെയോ പ്രവർത്തികളെയോ ഒന്നും ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അവബോധം കൃഷ്ണനിലേക്ക് തിരിക്കണം. കർമ്മം ചെയ്തുകൊണ്ട് നമ്മുടെ അവബോധം കൃഷ്ണനിലേക്ക് തിരിക്കണം. അഭൗതികമായ ഒരവസ്ഥയിൽ എത്തണം. നമ്മൾ ഭഗവാന്റെ അല്ലെങ്കിൽ പരമാത്മാവിന്റെ അംശമായ ജീവാത്മാവാണ് എന്നൊരു പ്രധാനപ്പെട്ട കാര്യവും നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലൂടെ മനസ്സിലാക്കി. ഭഗവാനിൽ പരമാത്മാവിന്റെ അംശമായ ജീവാത്മാവിന്റെ ലക്ഷ്യം എന്താണ്? ഭഗവാനിൽ എത്തിച്ചേരുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. നമ്മുടെ സാമാന്യ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട്
ആ ബുദ്ധിയുടെ സഹായത്താൽ നമ്മൾ കൃഷ്ണാബോധത്തിലേക്ക് എത്തണം എന്നുള്ള ഒരു കാര്യമാണ് നമ്മൾ കഴിഞ്ഞ അധ്യായത്തിലൂടെ മനസ്സിലാക്കിയത്. ഇനി ഇന്നത്തെ അധ്യായം ജ്ഞാനയോഗം. ഇനി നമ്മൾക്ക് കുറച്ച് അറിവ് വേണോ അല്ലെ? അറിവ് കിട്ടിയാൽ മാത്രമാണ് ഭഗവാൻ എന്താണ്, ഭഗവാനിൽ എങ്ങനെ എത്തും, നമ്മുടെ പ്രവർത്തികളെയൊക്കെ ഇന്ദ്രിയത്തിന്റെ ആ ഇതിൽ നിന്ന്, ബന്ധനത്തിൽ നിന്ന് എങ്ങനെ വിടുതൽ നേടി കിട്ടും എന്നുള്ളതാണ് ജ്ഞാനയോഗം. അതായത് അത് അതീന്ദ്രിയ ജ്ഞാനം, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്തുള്ള ഒരു ജ്ഞാനം, അതാണ് അതീന്ദ്രിയ ജ്ഞാനം. ഹരേ കൃഷ്ണ. ഭഗവത്ഗീത യഥാരൂപം ആദ്യത്തെ ശ്ലോകത്തിലൂടെ നമ്മൾ പോവുകയാണ്. ഇന്ന് നമുക്ക് കുറച്ച് ഒരു 2 കഥ പറയാനുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഏകാദശിയുടെ പ്രാധാന്യം പറയാനുണ്ട്. അത് കാരണം എല്ലാവരും ശ്രദ്ധയോടുകൂടി ഇരിക്കുക. ശ്രീ ഭഗവാനുവാച ഇമം വിവസ്വദേ യോഗം പ്രോക്തവാനഹമവ്യയം വിവസ്വാൻ മനവേ പ്രാഹ മനുരിശ്വാഗവേ അബ്രവീത്. ഭഗവാൻ ശ്രീകൃഷ്ണൻ പറഞ്ഞു, സനാതനമായ ഈ യോഗത്തെ പണ്ട് ഞാൻ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ മനുഷ്യവംശപിതാവായ മനുവിനും മനു ഇക്ഷാകുവിനും ഉപദേശിച്ചു. അതായത് ഭഗവാൻ ശ്രീകൃഷ്ണൻ പറയണ സനാതനമായ ഈ യോഗത്തെ, ഈ ഭഗവത്ഗീത, ഈ ഉപദേശത്തെ, ഈ ഭഗവാനിലേക്ക് ചേർന്നിരിക്കുന്ന ഈ യോഗത്തെ പണ്ട് സൂര്യദേവൻ, ദേവന്മാരിൽ ഒരാളായ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. ആരാണ് വിവസ്വാൻ എന്ന് നമുക്ക് നോക്കാം. ബ്രഹ്മാവിന്റെ മാനസപുത്രനാണ് മരീചി. മരീചിയുടെ പുത്രനായ കശ്യപന് ദക്ഷപുത്രിയായ അതിഥിയിൽ ജനിച്ചതാണ് ആദിത്യൻ. ആദിത്യൻ എന്ന് പറയുമ്പോ 12 ആദിത്യന്മാരുണ്ട്. 12 മാസത്തിന് ഒരു മാസത്തിന് ഒരാദിത്യൻ എന്ന കണക്കില് 12 ആദിത്യന്മാരാണുള്ളത്. അപ്പൊ ഓരോ മാസത്തിനും ഓരോ ആദിത്യൻ. അപ്പോ ഇപ്പോഴത്തെ ആദിത്യനാണ് വിവസ്വാൻ. വിവസ്വാന്റെ പുത്രനാണ് വൈവസ്വത മനു. അപ്പൊ പണ്ട് ഭഗവാൻ തന്നെ സൂര്യദേവനായ വിവസ്വാന് ഉപദേശിച്ചു. വിവസ്വാൻ എന്ത് ചെയ്തു? മനുഷ്യവംശപിതാവായ മനുവിന്, വിവസ്വാന്റെ പുത്രൻ വൈവസ്വത മനു, അപ്പൊ മനുവിന് ഉപദേശിച്ചു കൊടുത്തു. മനു ഇക്ഷ്വാകു. അപ്പൊ മനുവിൽ നിന്നാണ് മനുഷ്യവംശം ഉണ്ടായത്. സൂര്യനിൽ നിന്ന് സൂര്യവംശം ഉണ്ടായി. ആ സൂര്യവംശത്തിൽ ജനിച്ച ഒരു ദേവന്റെ പേര് പറയോ? നമ്മുടെ ഭഗവാന്റെ തന്നെ ഒരു അവതാരം സൂര്യവംശത്തില് ആരായിരുന്നു? ഓർമ്മയുണ്ടോ വല്ലവർക്കും? ശ്രീരാമൻ. വെരി ഗുഡ്. ഹരേ കൃഷ്ണ. അതായത് ശ്രീരാമൻ. നമ്മുടെ സൂര്യവംശത്തിലാണ് ശ്രീരാമചന്ദ്രൻ ജനിച്ചത്, സൂര്യവംശത്തിലാണ്. മനുവിൽ നിന്ന് ഇക്ഷ്വാകു ഉണ്ടായി. അപ്പൊ അന്നൊക്കെ ആളുകള് വളരെയധികം ധർമ്മനിഷ്ഠരായിരുന്നു. അപ്പൊ ഋഷിതുല്യരായ രാജാക്കന്മാരായിരുന്നു അന്ന്. ഇന്നലെ നമ്മൾ പറയുകയുണ്ടായി, ജനക മഹാരാജാവൊക്കെ രാജർഷി എന്നാണ് പറഞ്ഞിരുന്നത്. ഋഷിതുല്യരായിരുന്നു അവർ. ജീവിതത്തിൽ അവര് എല്ലാ ധർമ്മങ്ങളും പ്രാവർത്തികമാക്കിക്കൊണ്ടാണ് രാജ്യഭരണം കാഴ്ചവെച്ചിരുന്നത്. അന്ന് ഇപ്പൊ കാലം കഴിയുന്തോറും അങ്ങനെയുള്ള യോഗ്യത ഇല്ലാത്ത രാജാക്കന്മാർ വന്നിട്ട് എന്തായി? അതെല്ലാം നഷ്ടമായി തീർന്നു. ഭഗവാൻ നൽകിയ ഈ ഉപദേശമൊക്കെ നഷ്ടമായി പോയി. ഈ യോഗം അപ്പൊ തെറ്റിദ്ധരിക്കപ്പെടുകയുണ്ടായി. അപ്പോ അതുകൊണ്ടാണ് ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുക്കാനുള്ളതാണ് മനുഷ്യ ജീവിതത്തിന്റെ നമ്മുടെ വിദ്യാഭ്യാസം എന്ന്, പിന്നെ സംസ്കാരം, വിദ്യാഭ്യാസം, ഭക്തി, ഇതിലൂടെ പണ്ട് പ്രജകൾക്ക് അറിവ് പകർന്നു കൊടുത്തിരുന്നു. ഇപ്പൊ ജനക മഹാരാജാവ് അങ്ങനെയായിരുന്നു, ആത്മജ്ഞാനിയായിരുന്ന രാജർഷിയായിരുന്നു. അപ്പൊ അതുകൊണ്ട് അതൊക്കെ നഷ്ടമായി എന്നാണ് പറയുന്നത്, അല്ലെ? മനുഷ്വാഗുവിനെ ഉപദേശിച്ചു. അടുത്ത ചോദ്യം നോക്കാം. ഏവം പരമ്പര പ്രാപ്തം ഇമം രാജർഷയോ വിദുഹോ സകാലേ നേഹ മഹദാ യോഗോ നഷ്ട പരന്തപ. ആ യോഗം നഷ്ടപ്പെട്ടു. എങ്ങനെ? ശിഷ്യ പരമ്പരയിലൂടെ പകർത്തി കിട്ടിയ ഈ സർവോത്കൃഷ്ടമായ ശാസ്ത്രം രാജർഷികൾ അന്ന് ശരിയായി മനസ്സിലാക്കിയിരുന്നു. രാജർഷി എന്ന് പറഞ്ഞപ്പോ നമ്മൾ മനസ്സിലാക്കിയല്ലോ, അല്ലെ? ഋഷിമാർക്ക് തുല്യമായ രാജാക്കന്മാര്. അങ്ങനെ രാജർഷികൾ ശരിയായി അത് മനസ്സിലാക്കിയിരുന്നു. കാലക്രമേണ ആ പരമ്പര ശൃംഖല മുറിഞ്ഞു പോവുകയും ഇത് നഷ്ടപ്രായമാവുകയും ചെയ്തു. അതുകൊണ്ടാണ് ഇപ്പൊ വീണ്ടും ഭഗവാൻ അർജുനന് ഇത് പകർന്നു കൊടുക്കേണ്ടി വന്ന സാഹചര്യത്തിനെ പറ്റിയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇപ്പൊ നോക്ക്, അതിനൊരു ഉദാഹരണം നോക്ക്. നമ്മള് മരത്തിൽ നിന്ന് പഴങ്ങൾ പറിച്ചെടുക്കണം. അത് നേരെ താഴേക്ക് പതിച്ചാല് അത് കേടുവരും. അപ്പൊ കുറെ എണ്ണമൊക്കെ ചീഞ്ഞു പോകും. അപ്പൊ എന്ത് ചെയ്യണം?
പൊട്ടിച്ച് ഓരോരുത്തർക്ക് ആയിട്ട് കൊടുത്ത് ബാസ്ക്കറ്റിലേക്ക് ഇട്ട് അങ്ങനെ പോകുമ്പോ ആ പഴത്തിന് യാതൊരു കേടും സംഭവിക്കാതെ നമ്മൾക്കത് പിന്നേക്ക് ഉപയോഗിക്കാനായിട്ട് കിട്ടും. അതുപോലെ ആയിരിക്കണം വേദങ്ങള് പരമ്പരയിലൂടെ വന്ന്. ഇപ്പൊ നോക്ക്, ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് ഇങ്ങനെ ഇത് വന്ന് നമ്മുടെ ആദ്യം തന്നെ ആ പരമ്പരയിലുള്ള ആളുകളുടെ നമ്മുടെ പുസ്തകത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. ഏത് അവതാരിക കഴിഞ്ഞിട്ടുള്ള പേജില് ആ പരമ്പരയിലുള്ള എല്ലാവരുടെയും പേരുകൾ അതില് കൊടുത്തിട്ടുണ്ട്. അപ്പൊ അതുപോലെ അതാണ് പരമ്പര എന്ന് പറയുന്നത്. ഏറ്റവും ആദ്യം ഭഗവാനിൽ നിന്ന് ബ്രഹ്മാവിലേക്ക്, ബ്രഹ്മാവിൽ നിന്ന് കൃഷ്ണൻ, ബ്രഹ്മാവ്, നാരദൻ, വ്യാസൻ, അങ്ങനെ തുടങ്ങിയിട്ട് മാധ്വാചാര്യർ. നമ്മ പറഞ്ഞ ബ്രഹ്മ മാധ്വ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായമാണ് നമ്മുടെ എന്ന് പറഞ്ഞ അങ്ങനെ 4 പരമ്പരകൾ എന്ന് പറയുണ്ടായി. അപ്പൊ വ്യാസൻ, മാധ്വാചാര്യൻ അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് പിന്നെ എന്താണ്, വിശ്വനാഥ ചക്രവർത്തി, ബലദേവ ജഗന്നാഥ് ചക്രവർത്തി, ഭക്തി വിനോദ് ഠാക്കൂർ, ഇവിടെ ശ്രീല പ്രഭുപാദരുടെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി, അങ്ങനെ ശ്രീല ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ, ജയപതാക സ്വാമി, അങ്ങനെ നാമനിഷ്ഠ പ്രഭു, അങ്ങനെ പരമ്പരയിലൂടെ ആ കിട്ടിയ അറിവിനെ യാതൊരു കോട്ടവും തട്ടാതെ പരമ്പരയിലൂടെ ശിഷ്യഗണങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്നു. അതാണ് ഇവിടെ പറഞ്ഞത്. അങ്ങനെ കൊടുത്തില്ലെങ്കിൽ അത് കാലക്രമേണ പാരമ്പര്യ ശൃംഖല മുറിഞ്ഞു പോകുകയും ഇത് നഷ്ടപ്രായമാകുകയും ചെയ്യും. ഇപ്പൊ നമ്മൾക്ക് ഭഗവാനിൽ നിന്ന് കിട്ടിയത് ഇങ്ങനെ നേരിട്ട് വന്നിരിക്കണം. അപ്പൊ അതാണ് നമ്മളിവിടെ പറഞ്ഞത്. ഇവിടെ ഗുരു പരമ്പര കൊടുത്തിട്ടുണ്ട്, ശിഷ്യ പരമ്പര. ഇത് നമ്മുടെ ഭഗവത്ഗീത ബുക്കില് അവതാരിക കഴിഞ്ഞ ഒരു 44-ാമത്തെ പേജിൽ ഇത് കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇനി 3-ാമത്തെ ശ്ലോകത്തിലേക്ക് അടക്കാം നമുക്ക്. സയേവായം മയാദിദ്യ യോഗ പ്രോക്ത പുരാതനഃ ഭക്തോസി മേ സഖാ ചേതി രഹസ്യം ഹേതദുത്തമം. നീ എന്റെ ഭക്തനും മിത്രവുമായതുകൊണ്ട് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമായ ഈ ഗുപ്തജ്ഞാനം ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. എന്തുകൊണ്ടാണ് ഭഗവാൻ ഇപ്പൊ അർജുനനെ തെരഞ്ഞെടുത്തത്? ഈ ഗീതോപദേശം നൽകാൻ അർജുനനെ എന്തുകൊണ്ട് തെരഞ്ഞെടുത്തു? അർജുനൻ ഭക്തനാണ്, മിത്രമാണ്. അതുകൊണ്ട് പരമപുരുഷനുമായി ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം, വീണ്ടും ഭഗവാൻ പറയണത് പുരാതനമാണ്. പണ്ട് സൂര്യദേവന് വരെ ഉപദേശിച്ചു കൊടുത്ത അതേ ശാസ്ത്രമാണ്. അപ്പൊ ബന്ധപ്പെടുത്തുന്ന ഈ പുരാതന ശാസ്ത്രം ഞാൻ വിവരിച്ചു തരുന്നത്. അതുകൊണ്ട് അതീന്ദ്രിയമാണ്. ഇത് ഭൗതികതയിലുള്ള ജ്ഞാനമല്ല, ഇത് അതീന്ദ്രിയ ജ്ഞാനമാണ്. ഈ അതീന്ദ്രിയമായ ഗുപ്തജ്ഞാനം. എന്താണ് ഗുപ്തജ്ഞാനം? രഹസ്യ സ്വഭാവം. രഹസ്യ സ്വഭാവങ്ങളാണ്. ആർക്കും വഴിയെ പോകുന്നവർക്കും ഒക്കെ പറഞ്ഞു കൊടുത്താല് അവർക്കൊന്നും മനസ്സിലാവില്ല. പിന്നെ അത് പറഞ്ഞു കൊടുക്കാനും ആ ജ്ഞാനം അങ്ങനെയുള്ളതല്ല, ഗുപ്തജ്ഞാനാണ്. അത് ഗ്രഹിക്കാൻ നിനക്ക് കഴിവുണ്ട്. അതുകൊണ്ടാണ് അർജുനനെ തിരഞ്ഞെടുത്തത്. 4-ാമത്തെ ശ്ലോകത്തിലൂടെ നോക്കാം. അർജുന വാച അപരം ഭവതോ ജന്മ പരഞ്ജന്മ വിഭസ്വതഃ കഥമേതദ്വിജാനീയാം ത്വമാദൗ പ്രോക്തവാനിതി. അർജുനൻ ഇത് കേട്ടപ്പോ ആകെ അതിശയം തോന്നി. എന്താ? അർജുനൻ പറഞ്ഞു, വിവസ്വാൻ എന്ന സൂര്യദേവൻ അങ്ങയേക്കാൾ വളരെ മുമ്പ് ജനിച്ചെന്നിരിക്കെ അങ്ങ് അദ്ദേഹത്തിന് ഉപദേശം നൽകിയെന്ന് പറയുന്നത് ഞാൻ എങ്ങനെ മനസ്സിലാക്കും? വിവസ്വാൻ സൂര്യദേവനെ അങ്ങ് ഉപദേശിച്ചു കൊടുത്തുന്ന. അങ്ങ് എന്റെ കൂട്ടുകാരനെ പോലെ എന്നെക്കാളും ഒരു 3-4 വയസ്സ് മൂത്തത് മാത്രമുള്ളൂ അങ്ങ്. അങ്ങ് എങ്ങനെയാണ് വളരെ മുമ്പ് ജനിച്ച വിവസ്വാന് ഈ ഒരു ഗുപ്തരെ ജ്ഞാനം എങ്ങനെ പറഞ്ഞു കൊടുത്തു എന്ന് അർജുനൻ അതിശയപ്പെട്ടാണ്. ഞാൻ അന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായി. ഇപ്പൊ നമ്മൾ വിചാരിക്കാം നീ എന്റെ അച്ഛന്, അച്ഛന്, അങ്ങനെ പിതാമഹനെ അവരെയൊക്കെ അറിയുമെന്ന് പറയാ. പക്ഷെ ഇതെന്താണ്? കുറേ ഇതുകൾക്ക് മുമ്പുള്ള വിവസ്വാന് ഭഗവാന് പറഞ്ഞു കൊടുത്തു എന്ന് പറയണം. അതിന് എന്താണ് അത് പറയുന്നതിലുള്ള ഇതെന്താണെന്നാണ് ചോദിക്കുന്നത്. ആകെ അർജുനന് തന്നെ ഭയങ്കരമായിട്ട് ആശ്ചര്യം വന്നു. അപ്പൊ നോക്കാം, ശ്രീ ഭഗവാനുവാച. ഭഗവാൻ എന്ത് പറയുന്നു? ബഹൂനി മേ വ്യതീതാനി ജന്മാനി തവ അർജുന താന്യഹം വേദ സർവാണി നാത്വം വേദത പരം തപ. എന്താണ്? ബഹൂനി മേ വ്യതീതാനി,
ശത്രുക്കളെ കീഴടക്കുന്നവനെ, ശ്രീ ഭഗവാൻ പറഞ്ഞു, ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു. എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. ജീവാത്മാവിന്റെയും പരമാത്മാവിന്റെയും തമ്മിലുള്ള വ്യത്യാസം ആണ് ഇവിടെ പറയുന്നത്. ജീവാത്മാവിന് ഈ ഒരു ജന്മത്തിലെ കാര്യങ്ങൾ മാത്രമേ അറിയാൻ സാധിക്കുള്ളൂ. പക്ഷെ ചിലർക്ക് തങ്ങളുടെ മുൻ ഇതുകളൊക്കെ ചില സമയത്ത് എന്തോ ഒരു അനുഗ്രഹം കൊണ്ടൊക്കെ ഓർമ്മ വരുന്നവരുണ്ട്. അപ്പൊ ശത്രുക്കളെ കീഴടക്കുന്നവനെ, എനിക്കും നിനക്കും എണ്ണമറ്റ ജന്മങ്ങൾ കഴിഞ്ഞു പോയിരിക്കുന്നു, എനിക്കതെല്ലാം ഓർമ്മിക്കാൻ കഴിയും, നിനക്കത് സാധ്യമല്ല. നിനക്ക് ഈ ഒരു ജന്മത്തിലെ കാര്യം മാത്രം നിനക്ക് ഓർമ്മിക്കാൻ സാധിക്കുള്ളൂ. പക്ഷേ ഞാൻ ആദി പിതാവാണ്, ആദി മനുഷ്യൻ, അജ്ജനാണ്, നിത്യനാണ്, ശാശ്വതനാണ്, എനിക്ക് മരണമില്ല. അപ്പൊ അതുകൊണ്ട് വിവസ്വാൻ എന്ത് പറഞ്ഞു കൊടുത്തോ അതെല്ലാം അന്ന് തുടങ്ങി ഏതെല്ലാം ജീവസത്തകളുണ്ടോ അവരെല്ലാ കാര്യങ്ങളും അപ് ടു ഡേറ്റ് ആയിട്ട് ഭഗവാൻ അറിയാം. നമ്മുടെ ഒരാളുടെ മാത്രമല്ല, നമ്മുടെ എല്ലാ മുൻജന്മത്തിലെ എല്ലാ കാര്യങ്ങളും ഭഗവാന് അക്കമിട്ട് അറിയാൻ സാധിക്കും. അങ്ങനെയാണ് ഓരോരോ ജന്മങ്ങളില് ഈ ജീവസത്തകൾ വന്ന് വീഴുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നോക്ക, അജോഭിസന്യഭിയാത്മാ ഭൂതാനാം ഈശ്വരോഭിസൻ പ്രകൃതിം സമധിഷ്ഠായ സംഭവാത്മ്യാത്മമായ. എനിക്ക് പിറവിയില്ല, ഭഗവാൻ എന്തില്ല, പിറവിയില്ല. എൻ്റെ അതീന്ദ്രിയ ശരീരത്തിന് നാശം നേരിടുകയുമില്ല. ഭഗവാൻ ഓരോരോ സമയത്ത് ഇവിടെ വന്ന് അവതരിക്കും. പക്ഷേ അത് അതീന്ദ്രിയ ശരീരമാണ്, ശരീരത്തിന് നാശം നേരിടുകയില്ല. ജീവജാലങ്ങൾക്കെല്ലാം അധിപതിയാണ് ഞാൻ. എന്നിരിക്കലും യുഗം തോറും എൻ്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. ഓരോ യുഗത്തിലും അതീന്ദ്രിയമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. നമുക്കിപ്പോ ഈ യുഗത്തില് കലിയുഗം, ഈ യുഗത്തിൽ ഇവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ബ്രഹ്മാണ്ടത്തിൽ ഭഗവാൻ അവിടെ ലീലകള് ആടിക്കൊണ്ടേയിരിക്കുന്നു. അങ്ങനെ എല്ലാ യുഗത്തിലും, ഇവിടെ മാത്രല്ല എല്ലായിടത്തും യുഗം തോറും എൻ്റെ ആദിമവും അതീന്ദ്രിയവുമായ രൂപത്തിൽ ഞാൻ അവതരിക്കുന്നു. 7ാമത്തെ ശ്ലോകം. ഇത് നമ്മൾ കേട്ട് നല്ല പരിചയമുള്ള, പണ്ട് സീരിയലിലൊക്കെ ഉണ്ടായിട്ടുള്ള ശ്ലോകമാണ്. നമ്മൾ ഇതൊക്കെ കേട്ട് നല്ല പരിചയമുള്ള ശ്ലോകമാണ്. യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. എന്താണ്? എപ്പോൾ എവിടെ ധർമാചരണത്തിന് ക്ഷയം നേരിടുന്നുവോ, എവിടെയാണോ ആ ധർമ്മം തഴച്ചു വളരുന്നത്, അപ്പോഴെല്ലാം ഞാൻ അവതരിക്കുന്നു. ഹേ ഭാരത, എവിടെയെല്ലാം ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നുവോ, എവിടെയെല്ലാം അധർമ്മം തഴച്ചു വളരുന്നുവോ, അവിടെയെല്ലാം ഭഗവാൻ അവതരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോഴെല്ലാം ഭഗവാൻ അവതരിക്കുന്നു. ഹേ ഭാരത. 8ാമത്തെ നോക്ക്. പരിത്രാണായ സാധൂനാം വിനാശായ ദുഷ്കൃതാം ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ. എപ്പോഴൊക്കെ ഭക്തന്മാരെ രക്ഷിക്കാനും ദുഷ്കൃതികളെ നിഗ്രഹിക്കാനും ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. പരിത്രാണായ സാധൂനാം, എന്താണ്? ഭക്തന്മാരെ രക്ഷിക്കാൻ, ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാൻ. എപ്പോഴൊക്കെയാണ് ഭഗവാൻ അവതരിച്ചുകൊണ്ടിരിക്കുന്നത്? ഭക്തന്മാരെ രക്ഷിക്കാനും. ഏത് ഭക്തന്മാർക്കല്ല, ഇപ്പൊ ഭക്തപ്രഹ്ലാദനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് തൂണ് പിളർന്ന് ഭഗവാൻ അവതരിച്ചു. അതുപോലെ ദുഷ്കൃതികളെ നിഗ്രഹിക്കാൻ, കംസനെ പോലുള്ളവരെയൊക്കെ നിഗ്രഹിക്കാൻ, ധർമ്മത്തെ പുനഃസ്ഥാപിക്കാനുമായി എല്ലാ യുഗം തോറും ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. വാമനന്റെ രൂപത്തില്, അല്ലെ? അതേപോലെ ചൈതന്യ മഹാപ്രഭുവായിട്ട്. അങ്ങനെ ഭഗവാൻ എപ്പോഴൊക്കെ ധർമ്മത്തിന് ച്യുതി സംഭവിക്കുന്നുവോ അപ്പോഴെല്ലാം ഭഗവാൻ അവതരിച്ചു കൊണ്ടേയിരിക്കുന്നു. ഇനി ജന്മകർമ്മചമേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യുക്ത ദേഹം പുനർജന്മ നൈതി മാമേതി സോ അർജുന. അല്ലയോ അർജുന, എന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എൻ്റെ ലോകത്തിലെത്തുന്നു. ഭഗവാന്റെ ലോകത്തിലെത്തുന്നത് ആരൊക്കെയാണ്? ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ. അല്ലാണ്ട്
ഒരു മായാജാലക്കാരനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളയുന്നവർക്ക് ഒന്നും മനസ്സിലാകില്ല. അല്ലയോ അർജുന, എൻ്റെ ജനനത്തിന്റെയും ഭഗവാന്റെ ജനനത്തിന്റെയും പ്രവൃത്തികളുടെയും അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. അവർ ശാശ്വതമായ എൻ്റെ ലോകത്തിൽ എത്തുന്നു, ഭഗവാന്റെ ഗോലോകത്തിൽ എത്തിത്തീരും. ഭക്തന്മാര് ഭഗവാന്റെ എല്ലാ ലീലകളും ശ്രദ്ധയോടുകൂടി, അവിടെ ശ്രദ്ധ എന്നുള്ളൊരു വാക്കുണ്ട്, അതായത് ശുദ്ധമായി വിശ്വസിക്കുക. നമ്മള് ഭഗവാനില് അങ്ങോട്ട് ഭഗവാൻ പറയുന്നത് ശരി എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വസിക്കുക. നല്ല ദൃഢമായ വിശ്വാസമുള്ളവരാണ് ശ്രദ്ധ. അങ്ങനെ അതീന്ദ്രിയ സ്വഭാവം ഗ്രഹിച്ചവർ മരണശേഷം വീണ്ടും ഭൗതിക ലോകത്തിൽ പിറക്കുന്നില്ല. എവിടെയാണ്? അവർ ശാശ്വതമായ എൻ്റെ ലോകത്തിൽ എത്തുന്നു. ഈ കഥ അറിയണതല്ലേ? ദാമോദര മാസത്തിന്റെ കഥ. ദാമോദര ലീലയാണ് ഇവിടെ കാണിക്കുന്നത്. എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. ഭഗവാന്റെ കഥകൾ എത്ര അറിയണമെന്നുണ്ടെങ്കിലും പിന്നെയും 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 കേട്ടാലും അതിനൊരു മടി തോന്നൂല, അല്ലെ? കാർത്തിക മാസത്തിൽ നമ്മള് പല വീടുകളിൽ എല്ലായിടത്തും പോയി ദാമോദര കഥ പറഞ്ഞു, ദാമോദര വിളക്ക്, നെയ്യ ആരതിയൊക്കെ സമർപ്പിച്ചതാണ്. പക്ഷെ വീണ്ടും വീണ്ടും ആ കഥ കേൾക്കുമ്പോൾ, അടുത്ത കൊല്ലം കേൾക്കുമ്പോഴും അതിനൊരു പുതുമയുണ്ട്. അതേസമയം നമ്മള് ഒരു സിനിമയൊക്കെ 2, 3, 4 പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ നമുക്കത് മടുക്കും. പിന്നെ കേൾക്കുമ്പോ ഇത് ഞാൻ കേട്ടതാണ് എന്ന് പറയും. പക്ഷെ ഭഗവാന്റെ ലീലകള് കേൾക്കും തോറും നമുക്ക് അതിനോടൊരു പുതുമ തന്നെ വരും. അതായത് ദാമോദര മാസം, കാർത്തിക മാസത്തിന്റെ ഏറ്റവും വലിയ പ്രാധാന്യമാണ് ദാമോദര ലീല. ദാമോദര ഭഗവാന് നെയ്വിളക്ക് സമർപ്പിച്ച് ഭഗവാനെ വാഴ്ത്തുകയും ഒക്കെ ചെയ്യുന്നത്, സത്യവ്രത മുനിയാല് രചിക്കപ്പെട്ട ദാമോദരാഷ്ടകം ചൊല്ലുകയും ചെയ്യുന്നത് ഏറ്റവും വലിയ ശ്രേഷ്ഠകരമാണ്. നമാമീശ്വരം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നമുക്കൊരു ദിവസം പാടാട്ട സമയത്തിനനുസരിച്ച്. അതായത് മേരുപർവ്വതത്തോളം വലിപ്പമുള്ളതാണെങ്കിലും നമ്മുടെ പാപങ്ങളൊക്കെ ഒരു നെല്ലിക്ക വലിപ്പത്തിലാക്കി തീർക്കും നമ്മൾ ഈ ഒരു കഥ കേട്ടാലും അതിനനുസരിച്ച് അതില് പങ്കെടുത്താലും. അപ്പൊ ക്ഷണമാത്രയിൽ നമ്മുടെ പാപങ്ങളെല്ലാം നശിച്ചു പോകുമെന്നാണ് ഹരിഭക്തി വിലാസത്തില് പറയുന്നത്. ശ്രീമതി രാധാറാണിയാണ് ദാമോദര മാസത്തിന്റെ അധിപ എന്ന് പറയുന്നു. അപ്പൊ ദാമോദര മാസം കഴിഞ്ഞു, അതിന്റെ പ്രത്യേകതയൊക്കെ അന്ന് കേട്ടിട്ടുണ്ടാവും. എന്നാലും നിങ്ങൾ പുതിയൊരു കുറെ പേരുള്ളതുകൊണ്ട് കാർത്തിക എന്നാണ് രാധാറാണിയുടെ മറ്റൊരു പേര്. അപ്പൊ രാധാറാണിയുടെ അമ്മ കൃതികയുടെ പേരിൽ നിന്നാണ് രാധാറാണിക്ക് കാർത്തിക എന്ന പേര് വരാൻ കാരണം. അതുകൊണ്ടാണ് കാർത്തിക മാസം രാധാറാണിയുടെ മാസം എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട മാസമാണ് കാർത്തിക മാസം. അതുപോലെ ഭഗവാന് പ്രിയപ്പെട്ട ഒരു ദിനമുണ്ട്. അത് ഏതാണെന്ന് പറയാമോ? ഏകാദശി. ഇന്ന് നാളെ ഏകാദശിയാണ്, അല്ലെ? അത് വൈകുണ്ഠ ഏകാദശി. നമുക്ക് ഏകാദശിയുടെ കഥയും പറയാട്ടോ, വേഗം പറഞ്ഞു പോയാല്. ഹരേ കൃഷ്ണ. അപ്പൊ കാർത്തിക മാസത്തിൽ ഭഗവാൻ ദാമോദരനോടൊപ്പമാണ് രാധാറാണിയെയും കൂടിയാണ് നമ്മള് ആരാധിക്കുന്നത്. അപ്പൊ ഭഗവാന്റെ ലീലകൾ വർണ്ണിക്കാനും കേൾക്കാനും ലഭിക്കുന്ന ഓരോ അവസരവും നമ്മള് ശരിയായിട്ട് ഉപയോഗിക്കണം. അതിനു വേണ്ടിയുള്ളതാണ് നമ്മുടെ ഈ മനുഷ്യ ജന്മം തന്നെ. അപ്പൊ എത്ര കേട്ടാലും നമുക്ക് മതി വരില്ല എന്നും പറഞ്ഞു. അപ്പൊ ഭഗവാൻ ഏറ്റവും അവസാനം കൊടുക്കുന്ന ഒന്നാണ് ഏത്? പറയൂ ആരെങ്കിലും. ഏറ്റവും അവസാനം ഒരു സംഭവം കൊടുക്കുള്ളൂ ഭഗവാൻ. അതെന്തായിരിക്കും? മോക്ഷം. ഭക്തി. മോക്ഷം നമ്മൾക്ക് ആർക്കായാലും ബ്രഹ്മൊക്കെ ഇതായി കഴിഞ്ഞാൽ ഭക്തി കിട്ടണം എന്നുണ്ടെങ്കിൽ ഏറ്റവും അവസാനം ഭഗവാൻ കൊടുക്കുന്നതാണ് പ്രേമ ഭക്തി. ഭക്തിയോടെ നമ്മൾ ചെയ്യുമ്പോഴാണ് അത് ചെയ്യാനുള്ള ഒരു കഴിവ് നമ്മൾക്ക് വരുന്നത്. ഭഗവാന്റെ ഒരു കാരുണ്യം ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഭഗവാനിൽ ഭക്തി കിട്ടുക. അപ്പൊ ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട മറ്റൊരു വസ്തുവാണ് എന്ത്? തുളസി. അതുകൂടാതെ ഭഗവാൻ എപ്പോഴും ഗോപസ്ത്രീകളിൽ നിന്നൊക്കെ കട്ടെടുക്കണത് വെണ്ണ. അപ്പൊ എന്താണ്? പരിശുദ്ധവും മൃദുത്വവും ഉള്ളതാണ് വെണ്ണ. അതുപോലെ നമ്മുടെ ഹൃദയവും ഭഗവാൻ പരിശുദ്ധമാക്കി തരും. വെണ്ണ പോലെ പരിശുദ്ധമാക്കി തരുമ്പോഴാണ് നമുക്ക് ഭക്തി ഉണ്ടാവുക. നമ്മുടെ ഹൃദയം കവരുന്ന, അതാ മാനസ ചോരൻ എന്നാണ് അല്ലെ കണ്ണനെ പറയാ. മാനസ ചോരൻ. വെണ്ണ പോലെ നമ്മളുടെ ഹൃദയം മൃദുത്വമാക്കിയിട്ട് ഭഗവാൻ അവിടെ കയറിയിരിക്കും. അപ്പൊ ഹൃദയം നമ്മുടെ കടഞ്ഞ് വെണ്ണ പോലെയാക്കുന്ന ആ പ്രോസസ്സ്, അതാണ് ഭക്തി. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കോപവും ദേഷ്യവും അതൊക്കെ കടഞ്ഞ് വെണ്ണ പോലെയാക്കി മറ്റുള്ളവരോട് കാരുണ്യം ഉണ്ടാക്കുന്ന ആ പ്രക്രിയയാണ് ഭക്തി എന്ന് പറയുന്നത്. അപ്പൊ ഭഗവത് സേവനത്തിൽ നമ്മൾ സ്വയം ലയിച്ചു ചേരുമ്പോഴാണ് നമ്മളുടെ ഉള്ളില് ഭക്തി വരിക. അപ്പൊ ദാമോദര ലീലയിൽ എന്താണ്? ഭഗവാൻ കിടന്നുറങ്ങാണ്. ഭഗവാൻ ഉറങ്ങിക്കൊണ്ടിരിക്കണം. അപ്പൊ യശോദാമ്മ വെണ്ണ കടഞ്ഞുകൊണ്ടിരിക്കണം.
തൈര് കടഞ്ഞോണ്ടിരിക്കണം. ആ തൈര് കടയുമ്പോ ഭഗവാന്റെ കീർത്തനങ്ങൾ പാടിക്കൊണ്ടാണ്. പക്ഷെ തന്റെ മകനാണ് ഈ ഭഗവാൻ എന്നുള്ളത് യശോദാമ്മയ്ക്ക് അറിയണില്ല. ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് യശോദാമ്മ തൈര് കടയുന്നു. ആ സമയത്ത് ഭഗവാനെ ആരാണ്, ഏത് ഭക്തയാണോ കീർത്തിക്കുന്നത്, പിന്നെ ഭഗവാൻ അവിടെ ഉറക്കില്ല അല്ലെ. ഭഗവാൻ ഉടനെ എഴുന്നേറ്റ് വന്നു. യശോദാമ്മയ്ക്ക് അറിയില്ലല്ലോ തന്റെ മോനെ പറ്റിയാണ് ഈ കീർത്തിക്കണെന്നുള്ളത്. യശോദാമ്മയ്ക്ക് അറിയില്ല. ഭഗവാൻ അവിടെ നിന്ന് എഴുന്നേറ്റ് വന്ന് അപ്പം നോക്കി കെട്ടിപ്പിടിച്ച് അമ്മയുടെ പിറകിൽ പോയി കെട്ടിപ്പിടിച്ച് വന്നപ്പോ അമ്മയുടെ ഇങ്ങനെ പാൽ ചുരത്തി. അപ്പൊ അമ്മ മകന് ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന് പാല് കൊടുക്കണം. അപ്പൊ കുട്ടികളെ കണ്ണിലേക്ക് നോക്കിക്കൊണ്ടാണ് അമ്മമാര് മുലപ്പാല് കൊടുക്കുക അല്ലെ. അപ്പൊ അയ സ്നേഹത്തോടു കൂടി അമ്മ പാലൊക്കെ കൊടുത്ത് മാറോടണച്ച് പാല് കൊടുത്ത് പെട്ടെന്നാണ് അടുപ്പത്ത് പാല് വെച്ചിരുന്നത്. ആ പാല് തിളച്ച് തൂവുന്ന ശബ്ദം കേട്ടിട്ട് അമ്മ എന്ത് ചെയ്തു, മോനെടുത്ത് താഴെ നിർത്തി. അപ്പൊ എന്താണ്, കണ്ണൻ അത് ഇഷ്ടപ്പെട്ടില്ല. എന്ത് ചെയ്ത്, പാല് തിളച്ചു പോകുന്ന ആ ശബ്ദം കേട്ട് മകനെ താഴെ നിർത്തിപ്പോയപ്പോ അമ്മ പോയപ്പോൾ മകന് ദേഷ്യം വന്നു. അപ്പൊ ഭഗവാന് സേവനം ചെയ്യുമ്പോൾ അതിനിടയ്ക്ക് നമ്മള് മറ്റ് ഭൗതിക കാര്യങ്ങൾക്ക് നമ്മൾ പോയി കഴിഞ്ഞാല് ഭഗവാൻ അത് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ടാണ് നാമം ജപിക്കുമ്പോഴൊക്കെ മൊബൈലൊക്കെ നീക്കി വെക്കണം, അതിൽ തോണ്ടിക്കൊണ്ടിരിക്കരുത് എന്നൊക്കെ പറയണത്. അതായത് ഭഗവത് സേവനം നടത്തി ചെയ്യുമ്പോൾ നമ്മൾ മറ്റ് ഭൗതിക പ്രവൃത്തിയിലേക്ക് നമ്മുടെ ശ്രദ്ധ പോകരുത്. അപ്പൊ ഭഗവാന്റെ ചിന്ത ആചാര്യന്മാര് പറയുന്നുണ്ട്, ഈ പാല് തിളയ്ക്കുന്നതിന് പറയും, കണ്ണൻ മുഴുവനായിട്ട് അമ്മയുടെ പാല് കുടിച്ചാല് ഞങ്ങള് പിന്നെ എന്തിനാ ഈ പാല് വിചാരിക്കാണ്, ഞങ്ങള് പിന്നെ എന്തിനാണ് ഇങ്ങനെ പാല് കാച്ചി വെക്കണത്, ഭഗവാന്റെ വയറ് നിറഞ്ഞാല് പിന്നെ ഈ പാലിന്റെ ഉപയോഗം എന്തെന്ന് പറഞ്ഞ് ആ പാല് ആത്മാഹൂതി ചെയ്യാണ് അഗ്നിയിലേക്ക് എന്നും ആചാര്യന്മാര് ഓരോരുത്തടുത്ത് വർണ്ണിക്കുന്നുണ്ട്. അപ്പൊ അത് കഴിഞ്ഞ് വന്നപ്പോ അമ്മ പോയ വഴിക്ക് എന്ത് ചെയ്ത്, കണ്ണന് ദേഷ്യം വന്നു. അമ്മ താഴെ നിർത്തിയതിന് ദേഷ്യം വന്നിട്ട് ഉടനെ അവിടെ ഇരുന്നിരുന്ന ഒരു കല്ലെടുത്തിട്ട് തൈരും കുടം പൊട്ടിച്ച് മുപ്പര കുസൃതിയൊക്കെ കാണിച്ച് അങ്ങനെ പോയി കാല് നിറച്ച് വെണ്ണയുടെ പാട് ഇതെല്ലാം കണ്ട് ആയിട്ട് പോയി വേറെ മുറിയിൽ പോയിട്ട് തൈരും കലത്തിൽ നിന്ന് വെണ്ണ എടുത്ത് മറ്റു കുരങ്ങന്മാർക്കും അവർക്കൊക്കെ കൊടുത്തു. അപ്പൊ കണ്ണൻ അപ്പൊ എന്താണ്, അമ്മ വന്ന് നോക്കിയപ്പോള് ഇത്രയും പാടുപെട്ട് മോന് വേണ്ടിയിട്ട് തൈരൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വെണ്ണയുണ്ട് കടഞ്ഞിരിക്കണതെല്ലാം പൊട്ടിച്ച് ആള് പോയപ്പോള് അമ്മയ്ക്കാണെങ്കിൽ ദേഷ്യം വന്നിട്ട് അമ്മ ഒരു വടിയെടുത്ത് അവിടെ ഇവിടെയൊക്കെ ഓടിച്ച് കണ്ണനെ ഓടിച്ചാൽ കിട്ടുമോ, കണ്ണൻ എന്ത് ചെയ്ത്, കണ്ണൻ തന്നെ സമ്മതിച്ചു കൊടുത്തു. അമ്മയുടെ പരവശം കണ്ടപ്പോള് കണ്ണൻ നിന്ന് കൊടുത്തു. അപ്പൊ എന്ത് ചെയ്തു, അവിടെയുള്ള ഒരു കയറെടുത്തിട്ട് അമ്മ കണ്ണനെ കെട്ടിയിടാൻ നോക്കി. എത്ര കെട്ടിയിട്ടും എത്തണില്ല അല്ലെ. അങ്ങനെ എത്താതെ ആയപ്പോള് കണ്ണൻ തന്നെ ഇത്രയും പുരുഷനായ, അതായത് അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നായകന് കെട്ടാനായിട്ട് അമ്മയ്ക്ക് സാധിക്കുമോ? ആർക്കും സാധിക്കില്ല. ഭഗവാൻ വിചാരിച്ചാൽ മാത്രമേ, അനുവദിച്ചാൽ മാത്രമേ അത് സംഭവിക്കുള്ളൂ. അങ്ങനെ അവസാനം കണ്ണൻ തന്നെ അമ്മയുടെ പരവശം കണ്ടപ്പോൾ സമ്മതിച്ചു കൊടുത്തു. അങ്ങനെ ആ ഇതുമായിട്ട് യശോദാമ്മയുടെ പരിശ്രമം. പക്ഷെ ഇതെന്ത് മനസ്സിലാക്കാം, നമ്മൾ പരിശ്രമിക്കണം, ഭഗവാനെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പരിശ്രമിക്കണം. പിന്നെ എന്തുകൂടി വേണം, ഭഗവാന്റെ കാരുണ്യം കൂടി ഉണ്ടെങ്കിൽ മാത്രമേ യശോദാമ്മയ്ക്ക് ആർക്കായാലും ഭഗവാനെ കെട്ടാൻ സാധിക്കുള്ളൂ. അങ്ങനെ കെട്ടിയിട്ടു ഭഗവാനെ. അപ്പൊ ഇതെന്താണ്, മാധുര്യ രസത്തോടു കൂടിയാണ് അമ്മ മൃദുല ആയിട്ട് ഭയങ്കര വിഷമത്തോടു കൂടിയ കണ്ണ ഒന്ന് കെട്ടാൻ സമ്മതിക്കൂ, അല്ലെന്നുണ്ടെങ്കിൽ ഗോപസ്ത്രീകളൊക്കെ കളിയാക്കുന്നു എന്നുള്ളൊരു ദീനത്തോടു കൂടി അമ്മയെ നോക്കിയപ്പോഴേ കണ്ണൻ അതിന് സമ്മതിച്ചു കൊടുത്തു. അപ്പൊ എന്താണ്, ഇത് വേറൊരു ഉദ്ദേശം കൂടിയുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലീലയാണത് അല്ലെ. കണ്ണൻ എന്ത് ചെയ്ത് ഈ ഉരലും വലിച്ച് നടക്കൽ തുടങ്ങി. അപ്പുറത്ത് എന്തുണ്ട്, 2 മരങ്ങള് കൊല്ലങ്ങളായിട്ട് ഭഗവാന്റെ വരവും പ്രതീക്ഷിച്ച് ഈ ഗോകുലത്തില് നിൽക്കണുണ്ട്. ആരാണത്, കുബേരന്റെ മക്കളായ നളകുബേരനും മണിഗ്രീവനും. അവര് മഹാദേവന്റെ സെക്രട്ടറിമാരായിരുന്നു. പക്ഷെ ഭൗതിക കുബേരന്റെ മക്കളാണ് അല്ലെ, ഭയങ്കര ധനാഢ്യൻ. കുബേരൻ എന്ന് പറയുന്ന ദേവന്മാരുടെയൊക്കെ ട്രഷറർ. അപ്പൊ പൈസയുടെ അഹങ്കാരം കൊണ്ട് ഇവർക്ക് ഭയങ്കരമായിട്ട് അഹങ്കാരം വന്നു. അങ്ങനെ ഭൗതിക ആസ്വാദനത്തിൽ മുഴുകി അവരധപ്പതിച്ച് അപ്സരസുകളുമായി
ഒരു അവസരത്തില് ജലക്രീഡ നടത്തുന്ന അവസരത്തില് ആ വഴിക്ക് ആര് വന്നു? നാരദ മഹർഷി വന്നു. നാരദ മഹർഷി വന്നപ്പോൾ നാരദ മഹർഷിയെ അവര് അവഹേളിച്ചു. വാ മുനി, നമ്മൾക്ക് കുറച്ച് കുളിക്കുക അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് അവഹേളിച്ചു. അപ്പൊ നാരദ മഹർഷി അവരെ ശപിച്ചു. അപ്പൊ ശപിച്ചപ്പോൾ എന്തായി? ഒരു വൈഷ്ണവൻ എല്ലാവരോടും കരുണ ഉണ്ടാകണം അല്ലെ? അപ്പൊ ആ ശാപം ശപിച്ചപ്പോഴാണ് അവർക്ക് അവരുടെ തെറ്റ് മനസ്സിലായത്. അപ്പൊ ഉടനെ എന്ത് ചെയ്ത് രണ്ട് ദേവന്മാർക്ക് തുല്യമായിട്ടുള്ള ഇവർ ഇത്ര അധപ്പതിച്ചു പോയല്ലോ, എന്തായാലും ഇവർക്ക് ശിക്ഷ കൊടുക്കാതെ പറ്റില്ല എന്ന് പറഞ്ഞ് ശപിച്ചു. പക്ഷെ വിവസ്ത്രരായാണ് അവര് ജലക്രീഡ നടത്തിയിരുന്നത്. അപ്പൊ അതുകൊണ്ട് അവരെന്ത് പറഞ്ഞു? വിവസ്ത്രരായി നിൽക്കുന്നതുകൊണ്ട് നിങ്ങള് മരമായിട്ട് ജനിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ വീണ്ടും അവര് വേഗം പരിസരബോധം വീണ്ടെടുത്തപ്പോൾ അവര് നാരദരോട് മാപ്പ് ചോദിച്ചു. നാരദർ അവർക്ക് ശാപമോക്ഷവും കൊടുത്തു. എന്ത്? തൻ്റെ ഭഗവാന്റെ ദർശനം ലഭിക്കുമ്പോൾ നിങ്ങളുടെ ശാപമോക്ഷം സംഭവിക്കും എന്ന് അവർക്ക് ഭാഗ്യം, അതായത് ഭഗവാനെ കാണാനുള്ള ഒരു ഭാഗ്യം പോലെയാണ് ശാപമോക്ഷം നൽകിയത്. അങ്ങനെ എന്തായി? ഇത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ദാമോദര ലീല തന്നെ സംഘടിപ്പിച്ചത്. അങ്ങനെ ഈ ഉരലുമായിട്ട് രണ്ട് വൃക്ഷങ്ങൾക്കിടയിലൂടെ കടന്ന് ആ വൃക്ഷങ്ങള് കൊല്ലങ്ങളായിട്ട് വർഷങ്ങള് ആയിട്ട് 500-600 വർഷങ്ങളായിട്ട് അവിടെ നിൽക്കണ്. ആ വൃക്ഷങ്ങള് കടപുഴകി വീണു. അതിൽ നിന്ന് രണ്ട് ഗന്ധർവന്മാര് പ്രത്യക്ഷപ്പെട്ടു. ഒന്നറിയാത്ത പോലെ ഒരു ബാലൻ അല്ലെ? അങ്ങനെ അവര് ശാപമോക്ഷം നൽകി അവര് ഭഗവാനെ കീർത്തിച്ചുകൊണ്ട് പോയി. ഇതാണ് ദാമോദര ലീലയുടെ ഒരു കഥ. ഇനി നമുക്ക് അടുത്ത ശ്ലോകത്തിലേക്ക് പോകാണ്ട, സമയം കുറവാണ്. 10ാമത്തെ ശ്ലോകം നോക്ക്. വീതരാഗ ഭയക്രോധാം അന്മയാമുപാശ്രിത ബഹവോ ജ്ഞാന തപസ ഭൂതാമദ്ഭാവമാഗതാഹ. രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായി എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്തെ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. എന്താ പറയണ? രാഗം, ഭയം, ക്രോധം എന്നിവയിൽ നിന്ന് മോചിതരായിട്ട് എന്നിൽ തന്നെ മുഴുകി ശരണം പൂകിയ അനേകം പേർ എന്നെ പറ്റിയുള്ള ജ്ഞാനത്താൽ ശുദ്ധീകൃതരായി എന്നിൽ ദിവ്യ പ്രേമബദ്ധരായിട്ടുണ്ട്. ഇവിടെ ഈ കഥ കാണിക്കുന്നത് നമ്മുടെ ഗുണശീലന്റെ അല്ലെ? അദ്ദേഹം എപ്പോഴും ഭഗവാനെ എപ്പോഴും കളിയാക്കലായിരിക്കും. അവസാനം 100 പാപം ചെയ്തു കഴിഞ്ഞതിന് ശേഷം കൊല്ലുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആണ് ഭഗവാൻ അവസാനം അദ്ദേഹത്തെ വധിക്കുന്നത്. ഇനി നോക്കുക 11ാമത്തെ നോക്ക്. യേ യഥാ മാം പ്രപദ്യന്തേ തസ്തദൈവ ഭജാമ്യഹം മമ വർമാനുവർത്തന്തേ മനുഷ്യ പാർത്ഥ സർവശഃ. യേ യഥാ മാം പ്രപദ്യന്തേ, എന്നിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. ഭഗവാൻ ദേഷ്യമുള്ളവരോട് അതുപോലെ അസുരന്മാരോട് അത്തരത്തിൽ പെരുമാറും. അതേസമയം ഭഗവാനിൽ ശരണം പ്രാപിക്കുന്നതിനനുസരിച്ച് തക്കതായ പ്രതിഫലം നൽകുന്നു. അല്ലയോ കുന്തിപുത്ര, എല്ലാവരും എല്ലാവിധത്തിലും എൻ്റെ മാർഗത്തെ പിന്തുടരുന്നു. ഇവിടെ പൂന്താനത്തിന്റെ ഇതാണ് കാണുന്നത്. പൂന്താനം ഭക്തിയില് അത്രയും ഭക്തിയുള്ള മനുഷ്യനായിരുന്നു. അവസാനം ഭഗവാൻ ജീവനോടെ അങ്ങനെ കൊണ്ടുപോയി, ശരീരത്തോടു കൂടി അങ്ങനെ കൊണ്ടുപോയി എന്നാണ് പറയുന്നത് ഭഗവാന്റെ ലോകത്തിലേക്ക്. അത്രയും വലിയ ഭക്തനായിരുന്നു. ഇനി 13ാമത്തെ ശ്ലോകത്തിൽ എന്ത് പറയണേ? ചാതുർവർണ്ണം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരം അഭിമാം വിദ്യ കർത്താരം അവ്യയം. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും ഇന്നലെ നമ്മൾ പഠിച്ചതാണ്. ഏതൊക്കെയാണ് ആ 3 ഗുണങ്ങള്? ഉറങ്ങിയ എല്ലാരും? സത്വഗുണം, രജോഗുണം, തമോഗുണം. ഹരേ കൃഷ്ണ. സത്വഗുണം, രജോഗുണം, തമോഗുണം. അത് പ്രകൃതി സഹജങ്ങളാണ് അല്ലെ? പ്രകൃതിയില് ഭൗതിക പ്രകൃതിയാണ് എല്ലാം ഗുണങ്ങള് ഉള്ളത്. അതാണ് ജീവസത്തയെ ബന്ധനത്തിലാക്കുന്നത്. പ്രകൃതി സഹജങ്ങളായ 3 ഗുണങ്ങളെയും തദനുസൃതങ്ങളായ കർമ്മങ്ങളെയും അതിലൂടെ വന്നിട്ടുള്ള കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു. ഭഗവാനാണ് ഈ 4 വർണ്ണങ്ങൾ സൃഷ്ടിച്ചത്. ഏതൊക്കെയാണ്? ബ്രാഹ്മണർ, ക്ഷത്രിയര്, പിന്നെ വൈശ്യർ, വൈശ്യർ, ശൂദ്രൻ. അങ്ങനെ 4
നാല് അത് എന്തിനനുസരിച്ചാണ്? ഗുണങ്ങളെയും കർമ്മങ്ങളെയും മുൻനിർത്തിക്കൊണ്ട് മനുഷ്യ സമൂഹത്തിന്റെ 4 വർണ്ണങ്ങൾ ഞാൻ സൃഷ്ടിച്ചു, ഈ വിഭാഗങ്ങളെ സൃഷ്ടിച്ചു എന്നിരിക്കലും അവ്യയനായ ഞാനല്ല അതിന്റെ കർത്താവ്. ബ്രാഹ്മണന്മാര് എന്താണ്, അവർക്ക് നല്ല നല്ല കാര്യങ്ങളെ ജ്ഞാനം കൂടുതൽ അറിയണതുകൊണ്ട് മറ്റുള്ളവരെ പഠിപ്പിക്കാനും അതിനൊക്കെ ഉള്ള കഴിവുള്ളതുകൊണ്ട് അവര് ബ്രാഹ്മണർ എന്ന് പറയുന്നു. അത് കഴിഞ്ഞിട്ട് ക്ഷത്രിയരെ യുദ്ധം ചെയ്യാൻ രജോ ഗുണം കൂടുതലുള്ളവര് ക്ഷത്രിയരായി തീർന്നു. അതായത് നമ്മുടെ രാജ്യത്തെ സംരക്ഷിക്കലും അസുരന്മാരെ നിഗ്രഹിക്കലും അങ്ങനെയൊക്കെ ഉള്ളതാണ് അവര് ക്ഷത്രിയര്. അതേസമയം പൈസയ്ക്കും ഇതിനൊക്കെ കണക്കുകൾ ഒക്കെ നന്നായിട്ട് അറിയണവര് വൈശ്യരായി കച്ചവടം ചെയ്യാനായിട്ട് ചെയ്യും. പിന്നെ അതൊന്നും അറിയാത്തവര് എന്ത് ചെയ്യും? ഈ 3 ഇതുവരെയും സഹായിക്കാനായിട്ട് ശൂദ്രരായിത്തീരുന്നു. അങ്ങനെ അവര് ഗുണകർമ്മ വിഭാഗശ തസ്യ കർത്താരം അഭിമാം വിദ്യ കർത്താരം അവ്യയം. ഇതൊക്കെ സൃഷ്ടിച്ചെങ്കിലും ഭഗവാൻ ഇതിനൊന്നും അതിന്റെ കർത്താവ് ആണെന്ന് മാത്രമുള്ളൂ. അതിന്റെ ഒന്നും ആള് ഭഗവാനല്ല. നമ്മുടെ കർമ്മത്തിന്റെയും നമ്മുടെ ഗുണത്തിന്റെയും അനുസരിച്ചാണ് നമ്മള് ഇങ്ങനെ 4 ഇതില് പെട്ടത്. ഇനി നമാം കർമാണി ലിബന്തി നമേ കർമ്മഫലേ സ്പൃഹ ഇതി മാം യോഭിജാനാതി കർമ്മഭിർന സബദ്ധ്യതേ. കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, എന്റെ കർമ്മഫലേച്ഛയുമില്ല. എന്നെക്കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഭഗവാൻ എന്താണ് ഇവിടെ നോക്ക്, യുദ്ധത്തില് കൗരവരും കുരുക്ഷേത്ര യുദ്ധത്തിൽ ആയുധമെടുക്കില്ല എന്ന് ഭഗവാൻ ഉറപ്പ് കൊടുത്തിരുന്നു, ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഭീഷ്മ പിതാമഹന്റെ ഒരു ഒരു ശബ്ദം ഉണ്ടായിരുന്നു. അതായത് ഭഗവാന് ഈ യുദ്ധത്തിൽ ഞാൻ ആയുധം എടുപ്പിക്കും എന്ന് ഒരു സത്യം ചെയ്തിരുന്നു ഭീഷ്മ പിതാമഹൻ. അപ്പോ ഭഗവാൻ അതറിയാം, ഇത് എല്ലാവരുടെയും പരമാത്മാവായിട്ടിരിക്കുകയാണ്. അപ്പൊ ഒരു ഭക്തന് വേണ്ടി ഏറ്റവും വലിയ ഭക്തനാണ് ഭീഷ്മര്. പക്ഷെ കൗരവ പക്ഷത്താണ് പെട്ടുപോയത്. എന്താ കാരണം? അതായത് കൗരവര് പറയുന്നതിന് അത് ശരിക്ക് ധർമ്മം നോക്കാതെ ഒന്നും ഉത്തരം പറയാതെ മിണ്ടാതിരുന്നു. പക്ഷെ അത് മുമ്പ് പറഞ്ഞൊരു സത്യത്തിനും പാലിക്കാൻ വേണ്ടിയാണ്. എന്നാലും എപ്പോഴും ധർമ്മത്തിനനുസരിച്ച് മാത്രമേ പ്രവർത്തിക്കാൻ പാടുള്ളൂ എന്നുള്ളത് കൊണ്ടാണ് കൗരവപക്ഷത്ത് ആയിപ്പോയത്. അപ്പൊ എന്ത് ചെയ്തു? ഒരു പ്രാവശ്യം ദേഷ്യം വന്നപ്പോൾ എന്ത് ചെയ്ത്? രഥത്തിന്റെ ചക്രം ഊരിക്കിടക്കണത് എടുത്തുകൊണ്ടാണ് ഭീഷ്മ പിതാമഹന്റെ രഥക്ക് വന്നത്. ഭീഷ്മരെ അത് സന്തോഷത്തോടുകൂടി ഭഗവാനെ ഒന്ന് നേരിൽ കാണാലോ എന്നുള്ള സന്തോഷത്തോടുകൂടി നിൽക്കുകയാണ്. പക്ഷെ അർജുനൻ കയറി പിടിച്ചു, ഭഗവാനെ അങ്ങ് പറഞ്ഞിട്ടില്ലേ ആയുധം എടുക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് ഇതായാലും ഒരു ആയുധം എന്ന് പറയാലോ എന്ന് പറഞ്ഞുകൊണ്ട് അർജുനന്റെ ഇത് കൊണ്ടാണ് കൃഷ്ണൻ അത് താഴെയിട്ടത്. അപ്പൊ ഭക്തന്റെ പ്രതിജ്ഞ പാലിക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പൊ കർമ്മങ്ങളൊന്നും എന്നെ ബാധിക്കുകയില്ല, ഭഗവാനെ ഒരു കർമ്മങ്ങളും ബാധിക്കുകയില്ല. എനിക്ക് കർമ്മഫല ഇച്ഛയുമില്ല, എന്ത് കർമ്മം ചെയ്യാലും അതില് ഇച്ഛയില്ല. എന്നെ കുറിച്ചുള്ള ഈ സത്യം മനസ്സിലാക്കിയവർ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഭഗവാൻ എപ്പോഴും സന്തോഷത്തോടുകൂടി ഗോപാലനായിട്ട് പശുക്കളെ മേയിച്ചുകൊണ്ട് ഇങ്ങനെ സന്തോഷത്തോടുകൂടി നടക്കുക. ആകെയുള്ള ഒരു ആയുധമാണെന്ത്? മൂപ്പരുടെ ഓടക്കുഴൽ മാത്രം. ഇനി നോക്ക, എങ്ങനെയാണ് ഒരു അപ്പൊ ഗുരുവിനെ കിട്ടണം എന്നാണ് പറയുന്നത്. ഗുരുവിനെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെയുള്ളവരായിരിക്കണം? തദ്വിദ്ധി പ്രണിപാതേന പരിപ്രശ്നേന സേവയ ഉപദേശന്തി ജ്ഞാനം ജ്ഞാനിന സത്വദർശിന. എങ്ങനെ വേണം? ഒരു ആധ്യാത്മിക ഗുരുവിനെ സമീപിച്ചിട്ട് സത്യത്തെക്കുറിച്ച് അറിയാൻ നാം ശ്രമിക്കണം. അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവം ചോദിച്ചറിയുക. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കുകയാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. എന്താണ് ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരു ഗുരു? ശരിക്കും ഗുരു എന്ന് വെച്ചാല് ജ്ഞാനം ആചരിക്കുന്നവനാണ് ഗുരു. ജ്ഞാനം ആചരിക്കണം, അങ്ങനെയുള്ളവരാണ് വിജ്ഞാനമായിട്ട് അത് ആചരിക്കുന്നവരാണ് ഗുരു എന്ന് പറയുന്നത്. അപ്പൊ മറ്റുള്ളവർക്ക് ജ്ഞാനം പകർന്നു കൊടുക്കാനുള്ള കഴിവ് ഗുരുവിനുണ്ടാവണം. പണ്ടൊരു ഡോക്ടറെ ഒരാൾ ചെന്നിട്ട് പറഞ്ഞു, എൻ്റെ കുട്ടിക്ക് എപ്പോഴും ഇങ്ങനെ പഞ്ചസാര ഒക്കെ ഇങ്ങനെ എപ്പോഴും മധുരം ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് പറയും. അപ്പൊ ഡോക്ടർ പറയും, ഒരാഴ്ച കഴിഞ്ഞിട്ട് വായോ ഞാൻ നോക്കട്ടെ എന്ന് പറയും.
അപ്പൊ എപ്പോഴും മധുരമുള്ളതും ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞു ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറയും. അങ്ങനെ പിന്നെ ഇതെന്താ ഒന്നും പറയാണ്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞതെന്ന് വിചാരിച്ചുകൊണ്ട് പിന്നത്തെ ആഴ്ച ചെന്നപ്പോള് പറയും കുട്ടിയോട് ഇങ്ങനെ അതൊന്നും കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറയും. അപ്പൊ എന്താന്ന് ചോദിച്ചപ്പോ എന്താണ്, ഈ ഡോക്ടർക്കും മധുരം ഭയങ്കര ഇഷ്ടമായിരുന്നു, എപ്പോഴും മിഠായി ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അത് ആ സ്വഭാവം മാറ്റാതെ എങ്ങനെയാണ് ആ കുട്ടീനെ ഉപദേശിക്കാൻ പറ്റുക എന്ന് വിചാരിച്ചുകൊണ്ടാണ് ഡോക്ടർ ഒരാഴ്ച സമയം കൊടുത്തത്. അപ്പൊ ഒരാഴ്ച കൊണ്ട് ഡോക്ടർക്ക് ആ സ്വഭാവം മാറ്റിയതിന് ശേഷമാണ് ആ കുട്ടിയോട് ഉപദേശിക്കാൻ നിന്നത്. അപ്പൊ അങ്ങനെയായിരിക്കണം നമ്മള്. ഗുരു എന്ന് പറഞ്ഞാല് നമ്മളത് ആചരിച്ച് കാണിക്കുന്നവനായിരിക്കണം ഗുരു. അപ്പൊ അങ്ങനെയുള്ള ഗുരുവിനെ എങ്ങനെ ചെയ്യണം? അദ്ദേഹത്തെ സേവിക്കണം, അദ്ദേഹത്തിൽ നിന്ന് വിനയപൂർവ്വം ചോദിച്ചറിയണം. പണ്ടൊക്കെ ഗുരുകുല വിദ്യാഭ്യാസമായിരുന്നു. ഗുരുവിന് എപ്പോഴാണോ പഠിപ്പിക്കാനൊക്കെ മൂഡ് വരികയല്ലെന്നുണ്ടെങ്കിൽ അതിനുള്ള സാഹചര്യം ഒത്തുവരുന്നെന്ന് ഗുരുവിന് തോന്നുമ്പോഴാണ്, ഓരോരുത്തരെ ശിഷ്യന്മാരുടെ പ്രവർത്തികൾ കണ്ടിട്ട് ആ സാഹചര്യം ഒത്തുവന്നു എന്ന് തോന്നുന്ന സമയത്താണ് ഗുരു ശിഷ്യന് എന്ത് പറഞ്ഞു കൊടുക്കുക, അറിവ് പറഞ്ഞു കൊടുക്കുക. അങ്ങനെയാണ് ഗുരുകുല വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അവര് വീട്ടിൽ തന്നെ താമസിക്കും, ഗുരുപത്നിയെയും ഗുരുവിനെയും സേവിക്കും. ആത്മസാക്ഷാത്കാരം ലഭിച്ച ഒരാൾ സത്യം കണ്ടറിഞ്ഞിരിക്കാൽ അദ്ദേഹത്തിന് ജ്ഞാനോപദേശം ചെയ്യാൻ കഴിവുണ്ട്. ഇപ്പൊ ഭഗവാൻ ഇവിടെ അവതരിച്ചപ്പോൾ ഭഗവാനെ എല്ലാ വിദ്യകളും അറിയാം. എന്നിട്ടും സാന്ദീപനി മഹർഷിയുടെ അവിടെ വന്ന് അദ്ദേഹം 64 ദിവസം കൊണ്ട് എല്ലാ വിദ്യകളും അഭ്യസിച്ചു. അത് മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കാണ്. ഗുരു അങ്ങനെ വിദ്യകൾ അഭ്യസിക്കാൻ ഒരു ഗുരുവിന്റെ ആവശ്യമാണുള്ളത് കാണിച്ചു കൊടുത്തു. അപ്പൊ നോക്ക്, അജ്ഞശ്ച ശ്രദ്ധാനശ്ച സംശയാത്മാ വിനശ്യതി ന്യായം ലോകോസ്തിന പരോ ന സുഖം സംശയാത്മനഃ. ധർമ്മശാസ്ത്രങ്ങളെ സംശയദൃഷ്ട്യാ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വര അവബോധം ലഭിക്കുന്നില്ല. അവർ അധപ്പതിക്കുന്നു. സംശയാലുവായ ജീവന് ഇഹലോകത്തിലും പരലോകത്തിലും സന്തുഷ്ടി ലഭ്യമല്ല. ധർമ്മശാസ്ത്രങ്ങളിൽ ഈ പുസ്തകത്തിലെ ധർമ്മശാസ്ത്ര പുസ്തകങ്ങളിലൊക്കെ എല്ലാതും ഭഗവാന്റെ വാണികളാണ്. വേദം എന്ന് വെച്ചാൽ അറിവ്, അതെല്ലാം ഭഗവാൻ തന്നെ കൊടുത്തിരിക്കുന്നതാണ്. അതിനൊന്നും പഠിക്കാതെ ഏതെങ്കിലും ഒരു ഭാഗം മാത്രം ഒന്ന് നമ്മൾ നോക്കും, എന്നിട്ട് മറ്റുള്ളവരുമായിട്ട് തർക്കിക്കാനുള്ള ഏതെങ്കിലും ഒരു ഭാഗം കണ്ടിട്ട് അത് തർക്കിച്ചുകൊണ്ടിരിക്കും. അപ്പൊ സംശയദൃഷ്ടി വരും. അങ്ങനെ വീക്ഷിക്കുന്ന അജ്ഞരും അവിശ്വാസികളുമായവർക്ക് ഈശ്വരാവബോധം ലഭിക്കുന്നില്ല. അവര് പറയും, എവിടെ ഭഗവാൻ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നമ്മുടെ ഹിരണ്യകശിപു പറഞ്ഞ പോലെ ഞാനാണ് ഭഗവാൻ. അപ്പൊ പറയും ഭഗവാൻ എല്ലായിടത്തും ഉണ്ടെന്ന് ആര് പറയും? ഭക്ത പ്രഹ്ലാദ് പറയും. അപ്പൊ പറയും എവിടെ? ഈ തൂണിലുണ്ടാ, തുരുമ്പിലുണ്ടാ എന്നൊക്കെ ചോദിച്ചു പറയുമ്പോ പറയും തൂണിലുണ്ട് എന്ന് പറയും. അപ്പൊ എന്താണ്? ഭക്തന്റെ വാക്ക് പാലിക്കാൻ വേണ്ടിയിട്ട് അവര് ഹിരണ്യകശിപു തൂണിലടിക്കുമ്പോ ഭഗവാൻ അതിൽ നിന്ന് എങ്ങനെയാണോ ഇയാൾക്ക് ബ്രഹ്മാവിൽ നിന്ന് വരം ലഭിച്ചിട്ടുള്ളത് അതെല്ലാം മാറ്റിമറിക്കാൻ തക്ക രൂപത്തില്, അതായത് പകുതി മനുഷ്യന്റെയും പകുതി മൃഗത്തിന്റെയും ഇതോടുകൂടി നരസിംഹാവതാരം ഉണ്ടായി. അത്രയും ക്രുദ്ധനായിട്ടുള്ള ഒരു അവതാരം ഉണ്ടായി ഹിരണ്യകശിപുവിനെ വധിച്ച് ഭക്തപ്രഹ്ലാദനെ രക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭക്തന്റെ ആ വാക്ക് അത് കേട്ട് ഭഗവാൻ തൂണിൽ നിന്ന് പോലും പിറവിയെടുക്കുന്നു. അതാണ് യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ എന്താണ് അഭ്യുത്ഥാനമധർമ്മസ്യ അത് നമ്മൾക്ക് ഒന്നോ യഥാ യഥാ ഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം തദാത്മാനം സൃജാമ്യഹം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ശ്ലോകം, അതായത് 7ാമത്തെ ശ്ലോകം. അത് ഏറ്റവും പ്രധാനപ്പെട്ടാണ്. 4ാമത്തെ അധ്യായത്തിലെ 7ാമത്തെ ശ്ലോകം. അപ്പൊ അതുപോലെ ആ സമയത്ത് എന്താണോ ആവശ്യമായിട്ടുള്ള തരത്തില് ഭഗവാൻ പുറത്തു വന്നു. അതാണത്. ഭക്തന്റെ വാക്കിന് ഏറ്റവും അധികം വില കൊടുക്കുന്നു. ഇനി നോക്കാം ശ്ലോകം 41. യോഗസംന്യസ്ത കർമാണം ജ്ഞാന സംസിന്ന സംശയം ആത്മവന്തം ന കർമാണി നിബന്ധന്തി ധനഞ്ജയ. അല്ലയോ ധനഞ്ജയ. എന്താണ് ധനഞ്ജയ എന്ന് വെച്ചാൽ ധനം. എന്ത് യുദ്ധമൊക്കെ ഉണ്ടായാലും അർജുനനാണ് യുധിഷ്ഠിരന് എല്ലാ ധനങ്ങളും സമ്പാദിച്ചു കൊടുക്കുന്നത്. അതുകൊണ്ടാണ് അർജുനന്റെ ധനഞ്ജയ എന്ന് പറയുന്നത്.
തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്നവൻ ആധ്യാത്മിക ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. എന്താ പറയുന്നത്? അല്ലയോ ധനഞ്ജയ, തന്റെ കർമ്മഫലങ്ങൾ ത്യജിച്ച്, നമ്മൾ കർമ്മം ചെയ്യുക, ഫലം ഒന്നും എല്ലാം ഭഗവാനിൽ അർപ്പിക്കുക. കർമ്മഫലങ്ങൾ ത്യജിച്ച് ഭക്തിയുത സേവനത്തിൽ, ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുന്നവന് എന്ത് കിട്ടും? ആധ്യാത്മിക ജ്ഞാനം കിട്ടും. ഭൗതിക ജ്ഞാനമല്ല. ഭൗതിക ജ്ഞാനം നമ്മളിപ്പോ PhD തുടങ്ങിയ ഡോക്ടറേറ്റ് അങ്ങനെയൊക്കെ കിട്ടിക്കൊണ്ടിരിക്കും. പക്ഷെ അതിനൊന്നും അത്ര വലിയ കാര്യമില്ല. ആധ്യാത്മിക ജ്ഞാനത്താൽ എല്ലാ സംശയങ്ങളും ഈ ഭൗതിക ലോകത്തെയും എല്ലാ സംശയങ്ങളെയും നീങ്ങി യഥാർത്ഥത്തിൽ ആത്മാവിൽ സ്ഥിതി ചെയ്യുന്നു. അപ്രകാരം അയാൾ കർമ്മഫലങ്ങളാൽ ബന്ധിക്കപ്പെടുന്നില്ല. ഇവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിഷ്യനാണ് ശ്രീല ഭക്തി വേദാന്ത സ്വാമി പ്രഭുപാദർ. അദ്ദേഹത്തെ പോലെ അദ്ദേഹത്തിന്റെ ചൈതന്യ മഹാപ്രഭു ഭഗവാൻ തന്നെയാണ്, അല്ലെ? ഭഗവാൻ കലിയുഗത്തിലെ അവതാരമായിട്ട് വന്നതാണ്. അദ്ദേഹം നാമസങ്കീർത്തനത്തിന്, നാമം പ്രചരിപ്പിക്കാൻ വേണ്ടി വന്നതാണ്. ആ ദൗത്യമാണ് ശ്രീല പ്രഭുപാദരെ ഏറ്റെടുത്ത് ഹിപ്പികളെ പോലും നാമജപത്തിലൂടെ ഹാപ്പിയാക്കി തീർത്ത് അദ്ദേഹം ഇപ്പോ അദ്ദേഹത്തിന് നമിക്കണം. ഹരേ കൃഷ്ണ. നോക്ക്, തസ്മാദജ്ഞാന സംഭൂതം ഹൃദസ്ഥം ജ്ഞാനാസിനാത്മനഃ ചിത്തൈനം സംശയം യോഗ മാദിഷ്ടോത്തിഷ്ഠ ഭാരത. അങ്ങനെ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ഇപ്പൊ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് എന്ത് ചെയ്യണം? നമ്മള് അറിവ് കൊണ്ട് ഈ പറഞ്ഞ അറിവുകളൊക്കെ വെച്ചുകൊണ്ട് നീ അജ്ഞാനത്താൽ നിനക്കുണ്ടായ സംശയങ്ങളെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ട് അറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കോ ഭാരത, യുദ്ധം ചെയ്യൂ. നീ വെറുതെ ഇരുന്ന് മോങ്ങി സമയം കളയാതെ എഴുന്നേറ്റ് നിന്റെ കർമ്മം ചെയ്യുക. നീ നിന്റെ എല്ലെന്നുണ്ടെങ്കിലോ കർമ്മം ചെയ്തില്ലെങ്കിലോ അവിടെ അധാർമികളെ വീണ്ടും രാജ്യഭരണത്തും കൊടുക്കുകയാണ് ചെയ്യണേ. അവര് വീണ്ടും പന പോലെ വളരുകയാണ് ചെയ്യുക, അല്ലെ? ആ അധാർമികരെ തോൽപ്പിക്കേണ്ടതാണ് ഇപ്പൊ നീ ഒരു ഉപകരണമായിട്ട് ആ അധർമ്മത്തെ തോൽപ്പിച്ച് ധർമ്മം പുനഃസ്ഥാപിക്കണം. അതുകൊണ്ട് നീ ഈ വക വെറും കുട്ടികൾക്ക് സമാനമായ സംശയങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് അജ്ഞാനം നിറഞ്ഞിരിക്കാതെ ഈ അജ്ഞാനത്താൽ നിനക്കുണ്ടായ ഈ സംശയങ്ങളെയൊക്കെ ജ്ഞാനത്തിന്റെ വാൾ കൊണ്ടറുത്ത് യോഗനിഷ്ഠനായി എഴുന്നേൽക്കോ ഭാരത, യുദ്ധം ചെയ്യൂ. നീ നിന്റെ കർമ്മം, നീ ക്ഷത്രിയനാണ്, നിന്റെ കർമ്മം യുദ്ധമാണ്. അപ്പൊ അതുകൊണ്ട് ആ യുദ്ധം ചെയ്യൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ നോക്ക്, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് ഏകാദശിയുടെ വിശേഷം കൂടി ഒന്ന് പറയാം, അല്ലെ? ഹരേ കൃഷ്ണ. റെഡിയല്ലേ? നാളെ ഏകാദശി, ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ട നാളാണ് എന്ത്? ഏകാദശി. അപ്പൊ ഹരേ കൃഷ്ണ. അപ്പൊ ഒരിക്കല് നാരദ മഹർഷി, അത് കഴിഞ്ഞതിന് ശേഷം, അത് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം കേട്ടോ. ഹരേ കൃഷ്ണ. ഒരിക്കൽ നാരദ മഹർഷി ഭഗവാൻ പരമശിവനെയും പാർവതി ദേവിയെയും കാണാനായിട്ട് കൈലാസത്തിൽ ചെന്നു. അപ്പൊ അന്ന് ഏകാദശി വ്രത പ്രാധാന്യം ചോദിച്ചു. അപ്പൊ പറഞ്ഞു, ത്രേതായുഗത്തില് മുരൻ എന്ന പേരായ ഒരു അസുരൻ ഉണ്ടായിരുന്നു. അദ്ദേഹം മഹാബലശാലിയായിരുന്നു. ദേവന്മാരെയും മനുഷ്യരെയും എല്ലാം കഠിനമായി ദ്രോഹിച്ച് ഉപദ്രവം സഹിക്കാൻ കഴിയാതെ ദേവന്മാരൊക്കെ സ്വർഗലോകം വിട്ട് വൈകുണ്ഠത്തിലേക്ക് ചെന്നു. അപ്പൊ ഭഗവാൻ അവിടെ വൈകുണ്ഠത്തിൽ ഉണ്ടായിരുന്നു. ഭഗവാൻ എന്ത് പറഞ്ഞു? എല്ലാവരും വേറെ ഒന്നും അവർക്ക് ചെയ്യാൻ പറ്റണമെന്നില്ല. അപ്പൊ ഈ മുരന്റെ ശല്യം കൊണ്ട് ഒന്നിനും സാധിക്കുന്നില്ല ഭഗവാനെ എന്ന് പറഞ്ഞ് മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. അപ്പൊ മഹാവിഷ്ണു ഗരുഡാരൂഢനായി വന്ന് മുരനുമായിട്ട് യുദ്ധം പ്രഖ്യാപിച്ചു. മുരനുമായി യുദ്ധം പ്രഖ്യാപിച്ചു. ഒരു 10,000 സംവത്സരങ്ങള് യുദ്ധം ചെയ്തു. രണ്ടുപേരും യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുക. അവസാനം ക്ഷീണം ഭാവിച്ച് യുദ്ധത്തിൽ നിന്ന് പിന്മാറിയവനെ പോലെ മഹാവിഷ്ണു എന്ത് ചെയ്ത് ബദരിയിലെത്തിയിട്ട് അവിടെ ഒരു ഗുഹയില്, സിംഹവതി എന്ന ഗുഹയില് എത്തി യോഗനിദ്രയിൽ പള്ളി കൊണ്ടു. അവിടെ അദ്ദേഹം മഹാവിഷ്ണു യോഗനിദ്രയിൽ പള്ളി കൊണ്ടു. അപ്പൊ മഹാവിഷ്ണുവിനെ അനുഗമിച്ച് മുരനും ആ ഗുഹയിലെത്തി. അപ്പൊ യോഗനിദ്രയിലായിരുന്ന മഹാവിഷ്ണുവിനെ വധിക്കുവാനായിട്ട് മുരൻ എന്ത് ചെയ്തു? വാളെടുത്തു. അപ്പോൾ ഭഗവാന്റെ തിരുമേനിയിൽ നിന്ന്
ഒരു അതിസുന്ദരിയായ ഒരു കന്യക ദിവ്യ ആയുധങ്ങളോടുകൂടി ആവിർഭവിച്ച് ആ കന്യകയാണ് മുരനോട് യുദ്ധം ചെയ്തത്. അങ്ങനെ മുരനോട് യുദ്ധം ചെയ്തിട്ട് മുരനെ ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചുകൊണ്ട് ബ്രഹ്മാസ്ത്രം പ്രയോഗിക്കാൻ മുരൻ ഒരുങ്ങിയപ്പോൾ ദേവി അവനെ ഹുങ്കാര ശബ്ദത്താല് ഭസ്മമാക്കി തീർന്നു. അപ്പൊ മുരന് ഭയങ്കര അഹങ്കാരമായിരുന്നു, നശിപ്പിക്കാൻ പറ്റില്ല. വിഷ്ണു വരെ തോറ്റോടി ഗുഹയിൽ പോയി ഒളിച്ചു അപ്പെന്ന് കരുതിക്കൊണ്ടാണ് പിന്നാലെ വന്ന് ഭഗവാൻ അവിടെ നിദ്രയില് ഇങ്ങനെ കിടന്നു. ആ സമയത്ത് ഭഗവാന്റെ ശരീരത്തിൽ നിന്നൊരു ദിവ്യമായ ഒരു കന്യക വന്നിട്ടാണ് മുരനെ ഭസ്മമാക്കിയത്. അപ്പൊ ഭഗവാൻ യോഗനിദ്രയിൽ നിന്ന് ഉണർന്നു നോക്കിയപ്പോഴുണ്ട് ആ കന്യക ഈ മുരനെ ഭസ്മമാക്കിയെന്ന് പറഞ്ഞു. ഭഗവാൻ അവൾക്ക് ഏകാദശി എന്ന പേര് കൊടുത്തു. എന്നിട്ട് പറഞ്ഞു ഭഗവാനെ സ്മരിച്ച് വ്രതം അനുഷ്ഠിച്ച് ഏകാദശി വ്രതം അനുഷ്ഠിച്ച് ഭഗവാനെ ഉപാസിക്കുന്നവർക്ക് മുക്തി ലഭിക്കുമെന്ന് ഈ കന്യകയ്ക്ക് ഭഗവാൻ ആശീർവദിച്ചു. അങ്ങനെ മേൽപ്പത്തൂർ നമ്മുടെ നാരായണീയം എഴുതിയ മേൽപ്പത്തൂർ ഭട്ടതിരിപ്പാട് തന്റെ വാതരോഗ ശമനത്തിനായി ഗുരുവായൂർ അമ്പലത്തിൽ വന്നിട്ട് എന്തെഴുതി? നാരായണീയം എഴുതി. ആ നാരായണീയം 100 ദശകം എഴുതി സമർപ്പിച്ചത് ഒരു ഏകാദശി ദിവസമായിരുന്നു. അപ്പൊ അങ്ങനെ പല കഥകളുണ്ട് അവിടെ ഏകാദശിയുടെ പ്രാധാന്യം. അതേപോലെ ശങ്കരാചാര്യരും നാരദ മഹർഷിയും ആകാശമാർഗത്തിൽ കൂടി ഇങ്ങനെ ഗുരുവായൂർ അമ്പലത്തിന് മുകളിൽ വന്നപ്പോൾ അവിടെ ഭഗവാന്റെ ശീവേലി നടക്കുന്ന സമയമായിരുന്നു. അപ്പൊ ആ സമയത്ത് ശങ്കരാചാര്യർക്ക് അതിലൊന്നും അത്ര വലിയ വിശ്വാസം ഉണ്ടായിരുന്നില്ല. പക്ഷെ അതുകൊണ്ട് അവിടെ ഇറങ്ങിയില്ല. അപ്പൊ ശങ്കരാചാര്യര് ഇറങ്ങാതെ അവിടെ നിന്നപ്പോൾ നാരദര് ഇറങ്ങി ശീവേലി കണ്ടിട്ട് വരാന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ ആ രഥം അവിടെ നിന്ന് അനങ്ങാൻ വയ്യാതെ അവിടെ സാധിക്കാതെ വന്നു. അപ്പൊ കണ്ണ് തുറന്ന് ശങ്കരാചാര്യൻ നോക്കിയപ്പോൾ എന്താണ് കണ്ടത്? ബാലഗോപാലന്റെ രൂപത്തിലാണ് ഭക്തനും ഭക്തന്മാരും ഒക്കെ, ഭഗവാനും ഭക്തന്മാരും ഒക്കെ ചതുർഭുജ രൂപത്തില് അവിടെ ശിവേലിക്ക് ചുറ്റും നാമജപത്തിലൂടെ നടക്കുന്നതാണ് ശങ്കരാചാര്യർക്കും നാരദർക്കൊക്കെ കാണാൻ സാധിച്ചെന്ന് പറയുന്നത്. അതുപോലെ ഇപ്പോഴും ശിവേലി നടക്കുന്ന ആ സമയത്ത് ആ ഭാഗത്ത് വരുമ്പോ കൊട്ടില്ലാതെയാണ് അത്ര ശിവേലി കടന്നു പോകുന്നതെന്നാണ് പറയുക. അങ്ങനെ കുറേ കാര്യങ്ങള് ഗുരുവായൂർ അമ്പലത്തിലെ പ്രാധാന്യം, ഭഗവാന്റെ പ്രാധാന്യങ്ങൾ പറയുമ്പോ പറയാറുണ്ട്. ഭഗവാനാണെങ്കിൽ നോക്കുക, സർവ ആകർഷകനാണ് അല്ലെ. സർവ ആകർഷകനായ ഭഗവാന്റെ ദാമോദര ലീല നമ്മൾ കണ്ടു. പിന്നെ മുരൻ എന്ന അസുരനെ വധിക്കുന്നത് ഇന്നാള് നമ്മളൊരു ഇതിൽ കണ്ടതാണ് അല്ലെ, അത് സ്ലൈഡായിട്ട് കണ്ടതാണ്. മുരനെ വധിക്കുന്നത് അത് ഏകാദശിയുടെ ഓർമ്മയ്ക്കായിട്ടാണ്. അപ്പൊ നമ്മൾ നാളെ വൈകുണ്ഠ ഏകാദശി എന്നാണ് പറയുന്നത്. അപ്പൊ നാളെ നമ്മളുടെ ഭഗവത്ഗീത പാരായണം ഉണ്ട്. അപ്പൊ ആർക്കെങ്കിലും അതിൽ പങ്കെടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മാതാജിമാർക്ക് പേര് കൊടുത്തു കഴിഞ്ഞാല് നാളെ ഉച്ച കഴിഞ്ഞിട്ട് ആ സമയത്ത് ലിങ്ക് ഇടും. അപ്പൊ ആർക്ക് വേണമെങ്കിലും ഗീത പാരായണത്തിൽ പങ്കെടുക്കാൻ സാധിക്കും. നമ്മൾ പങ്കെടുക്കുന്നത് ഗീത പാരായണം ചെയ്യുന്നത് മുഴുവനായിട്ട് പാരായണം ചെയ്യണത് വളരെ നല്ലതാണ്. നമ്മുടെ പാപങ്ങളൊക്കെ അങ്ങനെ കുറേശ്ശെ തീർന്നു പോകാൻ സഹായിക്കും. അപ്പൊ എല്ലാരും കഴിയുന്നവരൊക്കെ ഗീത പാരായണത്തിൽ പങ്കെടുക്കാൻ ശ്രമിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അപ്പൊ ഇന്നത്തെ അധ്യായത്തിൽ എന്തെങ്കിലും സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇന്നത്തെ അധ്യായത്തോടനുബന്ധിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ പറയാം. ഹരേ കൃഷ്ണ. ഗീത പാരായണം എത്ര മണിക്കാ മാതാജി? 2 മണിക്കാണെന്നാണ് അല്ലേ മാതാജി? ഹരേ കൃഷ്ണ. അതെ മാതാജി, 2 മണി മുതലാണ്. അതെ, 2 മണി മുതലാണ്. അപ്പൊ പേര് കൊടുത്തു കഴിഞ്ഞാല് അതില് വായിക്കാൻ സാധിക്കും. നമ്മുടെ പേരിന് ഏതാണ് അധ്യായം എന്ന് വെച്ചാല് വായിക്കാൻ സാധിക്കും. ഹരേ കൃഷ്ണ മാതാജി, എന്റെ പേര് എഴുതുതാ കൊടുക്കണ പേര്? പേര് കൊടുത്തോളൂ. ധന്യമാതാജി, പേര് ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ കൊടുത്തോളൂ പേര്. മാതാജി ആരാണ്? ജയ വാസുദേവൻ. ഓക്കെ മാതാജി, ഞാൻ നോട്ട് ചെയ്യാം. വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞോളൂ, പേര് നോട്ട് ചെയ്യാം ഇപ്പൊ.
അതുപോലെ നാളെ നമ്മുടെ ഏകാദശി. ഹരേ കൃഷ്ണ. ആരെങ്കിലും ഉണ്ടോ വേറെ? രമകുമാരി എപ്പോഴാണ്? രമാകുമാരി. രമകുമാരി ഒന്നാം അധ്യായം മാതാജി. ഓക്കെ മാതാജി. ഒന്നാം അധ്യായം. ഹാ പറയാം മാതാജി. ഹരേ കൃഷ്ണ. നാളേക്ക് നമ്മുടെ ക്ലാസ്സില് അടുത്ത 5ാമത്തെ ചാപ്റ്ററിന് ആരെങ്കിലും ഉണ്ടോ? ശ്ലോകവും വിവർത്തനവും വായിക്കാൻ വേണ്ടി റെഡിയായവര്? ഈ ശ്ലോകം വിവർത്തനം വായിച്ചവർക്ക് തന്നെ വായിക്കാൻ പറ്റുമോ? അതോ വേറെ ആൾക്കാർക്ക് അത് കൊടുക്കേണ്ട വെച്ചിട്ട് ഞാൻ ഇന്നലെ ഒന്നും പറയാനേ മാതാജി. കുഴപ്പമില്ല, വേറെ ആരും വായിക്കാൻ വരുന്നില്ലല്ലോ മാതാജി. അതുകൊണ്ട് മാതാജിക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വായിച്ചോളൂ, കുഴപ്പമില്ല. ഞാൻ വായിച്ചോണ്ട് എനിക്കിഷ്ടാ. തെറ്റിയാലും കുഴപ്പമില്ല, ഭഗവാൻ പൊറും. ജയമാതാജിയുടെ നമ്പർ ഒന്ന് പറയൂ. കുഴപ്പമില്ല ജയമാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. നമ്പർ ഒന്ന് പറയോ? 8547 8547 682 682 432. 432. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തേലും സംശയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാതാജി വിളിച്ചോളൂ കേട്ടോ. നമ്പറിൽ ഞങ്ങള് 5 മാതാജിമാരുടെ പേരിൽ എന്നെ വിളിക്കാം. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഇന്ന് മാതാജിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ആരാണ് ശ്ലോകം ചൊല്ലണേ ചോദിച്ചിട്ട്. പക്ഷെ മാതാജി എടുത്തില്ല. അതിന് തിരിച്ചു വിളിക്കും ചെയ്തില്ല. അല്ലെങ്കിൽ ഞാൻ ചൊല്ലിയിരുന്നു. ആരെ വിളിച്ചിരുന്നു? ആരെ വിളിച്ച പേര് എനിക്കറിയില്ല. എന്നാലും വന്ന നമ്പറിലാണ് ഞാൻ വിളിച്ചത്. ആണോ? ശാന്ത മാതാജി ആയിരിക്കും. അത് മാതാജി ഇപ്പൊ കുറച്ചൊരു തിരക്കിലാ മാതാജി പറഞ്ഞിരുന്നു, മിനിയാന്ന് വിളിച്ച് സംസാരിച്ചിരുന്നു എന്നൊക്കെ. മാതാജി കുറച്ച് പ്രശ്നം നാട്ടിലായിരുന്നു. ഇപ്പൊ തിരിച്ചു പോകുന്നുണ്ട് ഇന്ന്. അതുകൊണ്ട് എന്നും മാതാജി വരാതിരുന്നത്. ഇനി മുതൽ മാതാജി ഉണ്ടാവും ഫുൾ ടൈം. കുഴപ്പമില്ല. ഞാനപ്പോ മാതാജിക്ക് ഇന്ന് രാവിലെ വിളിച്ചു. എന്താ വെച്ചാൽ ശ്ലോകം ചൊല്ലണവർ ആരും പേരിട്ട് കണ്ടില്ല. അപ്പൊ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാ മാതാജിക്ക് കുറച്ച് അങ്ങനെ ഒരു ഇപ്പൊ നാട്ടിൽ പോയിരിക്കായിരുന്നു. ഇപ്പൊ തിരിച്ചു വന്നു. ഇനിയിപ്പോ കുഴപ്പമില്ല മാതാജി. ഹരേ കൃഷ്ണ. നമ്മുടെ ഗ്രൂപ്പിൽ നോക്കിക്കഴിഞ്ഞാല് ആരെ വേണമെങ്കിലും വിളിക്കാം കേട്ടോ. നമ്മുടെ ഗ്രൂപ്പിൽ അഡ്മിന്മാരെ ആരെ വേണമെങ്കിലും വിളിക്കാം കേട്ടോ. ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ. കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഇതില് ആരോ AT എന്നും പറഞ്ഞ് കേറിയിട്ടുണ്ട്. അത് ആരാ മാതാജി? അത് മാതാജി ഇപ്പൊ ലെഫ്റ്റ് ആയി, കാണുന്നില്ല. ഞാനും കണ്ടു മാതാജി. ഇപ്പൊ ഇല്ല. ഉണ്ട്. ഹരേ കൃഷ്ണ. ആരാ മാതാജി AT എന്ന് എഴുതിയത്? ആരാന്ന് അറിയില്ല. ഞാൻ അത് എന്നോട് ഡിലീറ്റ് ആയതാ. ഭാരതി എന്നാ ശരിക്ക്. മാതാജി അത് പേരറിയില്ലെങ്കിൽ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ മാതാജി. അതുകൊണ്ടാ ചോദിക്കുന്നത്. ഭാരതി എന്നാണ്. ഞാൻ ഹോസ്പിറ്റലിലാണുള്ളത്. അപ്പോ ഞാനത് അവിടുന്ന് ഇത് ഫില്ല് ചെയ്യാൻ നോക്കിയതായിരുന്നു. പക്ഷെ അപ്പൊ പെട്ടെന്ന് ഇത് പോയി, ലിങ്ക് പോയി. കുഴപ്പമില്ല മാതാജി. കാരണം മാതാജി പേര് നമുക്ക് അറിഞ്ഞാൽ നമുക്ക് നോട്ട് ചെയ്യാൻ പറ്റും. അതുകൊണ്ടാ മാതാജി ചോദിക്കുന്നത്. അതെ. ഞാൻ അറ്റൻഡൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ മാതാജി. താങ്ക് യു. ഐ വിൽ ചേഞ്ച് ഇറ്റ്. ശരി, താങ്ക് യു. സതി അത് മാതാജി മുന്നേ അറിയാതായതാന്ന് തോന്നുന്നു മാതാജി. അത് അറിയാതെ ഡിലീറ്റ് ആയി. പെട്ടെന്ന് അത് രണ്ടാമത് ടൈപ്പ് ചെയ്യാൻ നോക്കുമ്പോഴത്തേക്ക് എന്തോ ഒരു നെറ്റിൽ എന്തോ ഒരു പ്രശ്നം വന്നു. കുഴപ്പമില്ല മാതാജി. ഓക്കെ, that I'll change it. ഓക്കെ മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. എല്ലാവർക്കും എല്ലാം മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലെ? എടുക്കുന്നതില് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ? ഇല്ല, ബുദ്ധിമുട്ടൊന്നുമില്ല. വളരെ നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട്. മാഡം നല്ല ക്ലിയർ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഭഗവാന്റെ കാരുണ്യം. ഹരേ കൃഷ്ണ. മാതാജി നല്ല ക്ലിയർ ആയിട്ട് വേർഡ്സ് ഒക്കെ നന്നായിട്ട്. ഹരേ കൃഷ്ണ. നമ്മള് കേൾക്കും ലയിക്കുന്നുണ്ട്. സത്യത്തില് നമ്മള് അത് ഉൾക്കൊണ്ടോണ്ട് കേൾക്കാനും അത് തന്നെ ലയിച്ചു പോവാണ്. സത്യത്തിൽ സമയം പോയത് അറിഞ്ഞില്ല. ഹരേ കൃഷ്ണ. അതാണ് ഓരോ ദിവസവും ഈ 1 മണിക്കൂർ പോകുന്നത് അറിയണില്ല. സമയം 1 മണിക്കൂർ ഒന്നുമില്ലെന്ന് തോന്നുവാ. ഹരേ കൃഷ്ണ. ഇവിടെ മാതാജി ഞങ്ങൾ ഇവിടെ തണുത്ത് വിറച്ചിരിക്കുക. ഹരേ കൃഷ്ണ വത്സല മാതാജി. മാതാജി ഒരു നമ്പർ കാണുന്നുണ്ടല്ലോ. ഇന്നലെയും അതേ നമ്പറിലാണ് കയറിയത്. അതാരാന്ന് അറിയോ മാതാജി? അത് ആ നമ്പർ വരുന്നത് പ്രഭുവിന്റെ നമ്പറാണ്. അന്ന് പത്മകുമാർ പ്രഭു അല്ലേ 515 പറയുന്നത് പ്രഭു? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പത്മകുമാറാണ്.
ആ പ്രഭുവിനെ അന്ന് വിളിച്ചിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് നമ്പർ കണ്ടപ്പോ മനസ്സിലായി, അതുകൊണ്ട് ഞാൻ നോട്ട് ചെയ്തിരുന്നു പ്രഭു. ആ ആ ആ ആ. ശരി മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്നാ നമുക്ക് ക്ലോസ് ചെയ്യാം അല്ലേ മാതാജി? മായ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. വേറെ സംശയമൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇന്ന് ക്ലോസ് ചെയ്യാം. ഹരേ ഹരേ കൃഷ്ണ. കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാസിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ആനന്ദകോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദി കി ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. പങ്കെടുത്ത എല്ലാവർക്കും രാധാകൃഷ്ണന്മാരുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. നാളെ നമുക്ക് ഈ നേരത്ത് 3 മണിക്ക് ഒത്തുചേരാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ കീർത്തനൊക്കെ കുറേശ്ശൊക്കെ പഠിച്ചു വരിക. ഭഗവാനെ കീർത്തിക്കാനായിട്ട് നമുക്കൊരു അവസരം കിട്ടുന്നതാണ്. അപ്പൊ അതൊക്കെല്ലാം പഠിച്ചു വന്ന് കീർത്തിക്കുക. ശ്ലോകം കുറേശ്ശൊക്കെ ഒന്ന് വായിക്കാൻ പഠിക്കുക. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാതാജി പറഞ്ഞല്ലോ ശ്ലോകം പഠിക്കണ ഒരു ഗ്രൂപ്പ് ഉണ്ടെന്ന്. അപ്പൊ അതില് പേര് കൊടുത്തു കഴിഞ്ഞാല് ശ്ലോകം പഠിക്കാനും സാധിക്കും. അപ്പൊ രണ്ടാള് പറഞ്ഞിരുന്നു മാതാജി, അവരെ രണ്ടാളെയും അതിലേക്ക് ഒരു മാതാജി ആഡ് ചെയ്തിട്ടുണ്ട്. ഹരേ കൃഷ്ണ. ശ്രുതി പറഞ്ഞ മറ്റേ മാതാജിയുടെ നമ്പർ കൊടുക്കാം. മറ്റേ മാതാജി ശാന്ത മാതാജി കൊടുക്കാ പറഞ്ഞിട്ടുണ്ട്. മാതാജി ട്രാവലിംഗിൽ ആയതുകൊണ്ട് അറിയില്ല, അല്ലെങ്കിൽ ഇന്ന് തന്നെ അത് കൊടുക്കും. ഇന്ന് നാളെ തന്നെ അത് ജോയിൻ ചെയ്യിക്കാം രണ്ടുപേര്. അപ്പൊ ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് ഇങ്ങനെയൊക്കെ ഒരു അവസരങ്ങൾ കിട്ടണത്. നിങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് എനിക്കിതൊക്കെ ഒരു വാക്കെങ്കിലും ഒരു ഭഗവാന്റെ ഒരു ശ്ലോകമെങ്കിലും ചൊല്ലി അതിന്റെ ഒരു വിവർത്തനമൊക്കെ ഒന്ന് വിവരിച്ച് തരാൻ സാധിക്കുന്ന നിങ്ങളുടെയൊക്കെ കാരുണ്യം കൊണ്ടാണ്. എല്ലാവർക്കും ഭഗവാന്റെ കാരുണ്യം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ. സന്തോഷം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ലെഫ്റ്റ് ആവട്ടെ മാതാജി. ക്ലോസ് ചെയ്തോളൂ മാതാജി.